शून्यवादी पाश्चात्यदेशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंद हरे कृष्णा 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. സോ വരാഹ ദ്വാദശി അല്ലെ, വരാഹദേവ് അവതരിച്ച ദിവസം അതാണ് നമ്മൾ ഇന്ന് ദ്വാദശി. അപ്പൊ ഇന്നലെ ഭൈമി ഏകാദശി അല്ലെങ്കിൽ എന്താ പറയാ ഭൈമി ഏകാദശി, ജയ ഏകാദശി എന്ന് പറയും. ഇന്ന് ദ്വാദശി, വരാഹ ദ്വാദശി. നാളെ എന്താ? നാളെ പ്രത്യേകം ത്രയോദശി. അപ്പം ഏകാദശി, ദ്വാദശി, ത്രയോദശി 3 ദിവസം വളരെ പ്രധാനപ്പെട്ട. നാളെയും ഫാസ്റ്റിംഗ് ഉണ്ട്. ഇന്ന് ഫാസ്റ്റിംഗ് ഇല്ല. ഇന്ന് എല്ലാവർക്കും ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യാം. 7 മണി മുതൽ 10 മണി വരെ ബ്രേക്ക് ചെയ്യാവുന്ന സമയമുണ്ട്. പിന്നെ ഇപ്പൊ ഇന്ന് നമ്മൾ സാധാരണ ഭക്ഷണമൊക്കെ കഴിക്കാം. നാളെ ആദ്യം ഉച്ചവരെ ഫാസ്റ്റിംഗ്. അപ്പൊ നിത്യാനന്ദ പ്രഭു എന്താ പറയാ, ഒരുപാട് കാരുണ്യമുള്ള അവതാരാണ്. ഭഗവാന്റെ തന്നെ എക്സ്പാൻഷൻ ആണ് നിത്യാനന്ദ പ്രഭു. എന്താ പറയാ, ഗുരു തത്വം. അപ്പൊ നാളെ നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ചിട്ട് പ്രഭു ക്ലാസ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് നമുക്ക് നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ച് നാളെ കേൾക്കാം. ഇന്നിപ്പം വരാഹ ദ്വാദശി. വരാഹദേവ് എന്തിനാ അവതരിച്ചത്? ഹിരണ്യാക്ഷനെ കൊല്ലാൻ. ഹിരണ്യാക്ഷൻ. അപ്പൊ വരാഹദേവ് ഏത് രൂപത്തിലാണ് വന്നത്? വരാഹം പറഞ്ഞ പന്നി. ഒരു ശൂകര രൂപമായിട്ട് അല്ലെ, വരാഹ ദ്വാദശി. അപ്പം ഇന്ന് നമുക്ക് ദശാവതാര സ്തോത്രത്തിലെ ഇത് ഞാൻ ആദ്യം ചൊല്ലാം, എന്നിട്ട് നിങ്ങൾ ഏറ്റു ചൊല്ലണം. വസതി ദസന ശിഖരേ ധരണി തവ ലഗ്ന ശശിനി കലങ്ക കലേവ നിമഗ്ന കേശവധൃതാ ശൂകര രൂപ ജയ ജഗദീശ് ഹരേ വസതി ദസന ശിഖരേ ധരണി തവ ലഗ്ന ശശിനി കലങ്ക കലേവ നിമഗ്ന കേശവധൃതാ ശൂകര രൂപ ജയ ജഗദീശ് ഹരേ ജയ ജഗദീശ് ഹരേ ജഗദീശ് ഹരേ ജയ ജഗദീശ് ഹരേ ജഗദീശ് ഹരേ ജഗദീശ് ഹരേ. വസനി ദസന ശിഖരേ വസതി ദസന ശിഖരേ ധരണി തവ ലഗ്ന ശശിനി കലങ്ക കലേവ നിമഗ്ന കേശവധൃതാ ശൂകര രൂപ ജയ ജഗദീശ് ഹരേ ജയ ജഗദീശ് ഹരേ ജയ ജഗദീശ് ഹരേ. എല്ലാരും ചൊല്ലിക്കോളൂ. വസതി അപ്പം ഇതിലെന്താ പറയുന്നത്? ധരണി തവ ലഗ്ന അല്ലെ, ഭൂമിയെ ഉയർത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ ശൂകര രൂപത്തിൽ, കേശവധൃത ശൂകര രൂപ. ആരാണ് ശൂകരനായിട്ട് വന്നത്? ആരാ ഭഗവാൻ എന്തുകൊണ്ടാ കേശവൻ എന്ന് പേര് വന്നത്? കേശി എന്ന അസുരൻ ഏത് രൂപത്തിലാ വന്നത്? കുതിരയായിട്ട്. കേശി ഘാട്ട് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ആരൊക്കെ പോയിട്ടുണ്ടോ? വൃന്ദാവനത്തില് നമ്മൾ പരിക്രമ ചെയ്യുമ്പം യമുനയുടെ തീരത്തില് രാധാ
ദാമോദർ ടെമ്പിളൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ അവിടെ ഒരു ചെറിയൊരു സ്ഥലമുണ്ട്, അതാണ് കേശി ഘാട്ട്. അപ്പൊ കേശി ഒരു കുതിരയായിട്ട് വന്നു. അപ്പൊ കേശവധൃത ശൂകരൂപ, കേശിനെ ഭഗവാൻ ഇങ്ങനെ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് മുഷ്ടി കൊണ്ടാണ് കൊന്നത്. കേശവധൃത ശൂകരൂപ. ഭഗവാൻ എന്തുകൊണ്ടാ പന്നിയുടെ രൂപത്തിൽ? പന്നി എന്ന് പറഞ്ഞത് എല്ലാ മൃഗങ്ങളിലും വെച്ചിട്ട് ഏറ്റവും താഴ്ന്ന ഒരു മൃഗമാണ് അല്ലെ പന്നി. എന്തുകൊണ്ടാ അത് താഴ്ന്ന മൃഗം എന്ന് പറയുന്നത്? ഏറ്റവും താഴ്ന്നത് പന്നി എന്തുകൊണ്ടാ? മലം ഭക്ഷിക്കുന്നത്. ഭൂമിയെ പാതാളത്തിലേക്ക് ആ. താഴ്ത്തിക്കൊണ്ടുണ്ടായിരുന്നു. മലാണ് ഭക്ഷിക്കുന്നത്. അപ്പൊ ഏറ്റവും അത്രയും. അപ്പൊ ആരൊക്കെയാണ് പന്നിയായിട്ട് ജനിക്കുക അറിയോ? ആരാണ് പന്നിയായിട്ട് ജനിക്കുക? ആരൊക്കെയാ? എന്ത് മാംസം മാംസം ഭക്ഷിക്കുന്നവര് ഓക്കെ. അത് മാത്രല്ല ഇന്ദ്രിയ സംതൃപ്തി. പന്നിക്ക് അമ്മയെന്നോ പെങ്ങളെന്നോ അങ്ങനെയൊന്നും ഇല്ല. പന്നി അങ്ങനെയാ. ആര് ഉണ്ടെങ്കിലും അവർ ഇന്ദ്രിയ സംതൃപ്തി. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് പന്നിയായിട്ട് മാറുക എന്ന് പറയുന്നത്. അപ്പം ഭഗവാൻ ആ പന്നിയുടെ രൂപത്തിൽ വരണം. പക്ഷെ ഇത് ഒരു സാധാരണ പന്നിയല്ല, അതീന്ദ്രിയമായ പന്നിയാണ്. അപ്പൊ ആ ഒരു രൂപത്തിൽ വരുന്നത് എന്തുകൊണ്ട് ആ പന്നിയുടെ രൂപം ഭഗവാൻ സ്വീകരിച്ചത്? ജലത്തിനടിയിലേക്ക് പോകാൻ, ചളിയിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പം ഭൂമിയെ വരാഹദേവൻ ഗർഭോദക സമുദ്രത്തിന്റെ അടിയില് താഴെയാണ് കൊണ്ടുവച്ചത്. അപ്പൊ സമുദ്രത്തിന്റെ താഴെ എന്തായിരിക്കും? ചളിയായിരിക്കും അല്ലെ. അപ്പൊ ഒരു ചളിയിലേക്ക് ഇറങ്ങി ചെല്ലാൻ ഒരു പന്നിക്ക് മാത്രമേ കഴിയൂ. പന്നിക്ക് മാത്രമേ ആ ചളിയിൽ, കാരണം ചളിയിലാണ്. പന്നിയുടെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? വൃന്ദാവനത്തിലൊക്കെ പോയ ഒരുപാട് പന്നികളെ കാണാം. ഞാൻ വിചാരിച്ചു ഇതെന്താ ഇത്രയും പന്നികാര്, കുരങ്ങന്മാര് വൃന്ദാവനത്തില്. അപ്പോഴാണ് ഒരു വൈഷ്ണവ പറഞ്ഞത്, ഒരു സീനിയർ ആയിട്ടുള്ള ആള്, അതായത് ഡാമില് വന്നിട്ട്, വൃന്ദാവൻ ഡാം എന്ന് പറഞ്ഞാൽ അത്രയും ഭക്തിയുത സേവനം ചെയ്യേണ്ട ധാമാണ് അല്ലെ. അവിടെ പോയിട്ട് ഇന്ദ്രിയ സംതൃപ്തി, കണ്ടതും കാണാതും എല്ലാം ഭക്ഷിച്ച്, മാംസമൊക്കെ ഭക്ഷിച്ച്, എന്ത് കിട്ടിയാലും ഭക്ഷിക്കും, അല്ലെങ്കിൽ ആരെ കൂടെയും ഇന്ദ്രിയ സംതൃപ്തിയൊക്കെ ചെയ്ത് ഇങ്ങനെ ജീവിക്കുമല്ലോ ഡാമില് പോയാൽ നമ്മൾ അതൊന്നല്ല ചിന്തിക്കേണ്ടത്, ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തിക്കാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പക്ഷെ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് ഭോഗ വാഞ്ച ചെയ്തിട്ട് അങ്ങനെ ഡാമിൽ ജീവിച്ച അങ്ങനെയുള്ള ആൾക്കാർക്ക് ഡാമില് പന്നിയോ കൊരങ്ങനോ ആയിട്ട് പുനർജന്മം ലഭിക്കും എന്നാണ്. അപ്പൊ പക്ഷെ ഈ പന്നി എന്താ? ഭഗവാൻ ഗർഭോദശ സമുദ്രത്തിന്റെ അടിയിൽ ആ ചളിയിൽ പോയിട്ട് ഭൂമിദേവിയെ എടുത്തിട്ട് കൊണ്ടുവരണം അല്ലെ. ഭൂമിദേവി ഭഗവാന്റെ ഭക്തയാണ്. അപ്പൊ ഭൂമിദേവിയെ എന്തുകൊണ്ടാ ഹിരണ്യാക്ഷൻ ഭൂമിദേവിയെ അപഹരിച്ചതെന്നറിയോ? എന്തിനു വേണ്ടിയിട്ടാ? ഹിരണ്യ അക്ഷന്റെ അർത്ഥം എന്താ? ഹിരണ്യ പറഞ്ഞ സ്വർണം. സ്വർണം. അക്ഷ കണ്ണ്. കണ്ണ്. അക്ഷ എന്ന് പറഞ്ഞ കണ്ണ്, ഹിരണ്യ എന്ന് പറഞ്ഞ സ്വർണം. ഹിരണ്യാക്ഷൻ എന്ന് പറഞ്ഞത് ഏത് വ്യക്തിയാണോ എവിടെ നോക്കിയാലും സ്വർണം കാണുന്നത്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ ലസ്റ്റോടെ, ലൗല്യത്തോടെ നോക്കുന്നത്, അല്ലെങ്കിൽ അപ്പം ഭൂമിദേവി ഒരുപാട് സമ്പൽ സമൃദ്ധിയായിരുന്നു. കാരണം ഒരുപാട് സ്വർണവും ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഭൂമിദേവിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഹിരണ്യാക്ഷന് ഭൂമിയെ അപഹരിക്കണമായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഹിരണ്യാക്ഷൻ ഭൂമിയിലാണോ ജീവിച്ചിരുന്നത്? ഭൂമിയിൽ ജീവിച്ച ഒരാൾക്ക് ഭൂമിയെ അപഹരിക്കാൻ പറ്റുമോ? അപ്പം ഹിരണ്യാക്ഷൻ വേറെ പ്ലാനറ്റിൽ, അല്ലെങ്കിൽ വേറെ ഭൂമണ്ഡലത്തിലാണ് ഉണ്ടായിരുന്നത്. ഭൂമിദേവി ഹിരണ്യാക്ഷൻ രണ്ട് കാരണങ്ങൾ പറയുന്നു. ഒന്ന്, ഭൂമിദേവി ഹിരണ്യാക്ഷനെ പേടിച്ചിട്ട് ഗർഭോദക സമുദ്രത്തിന്റെ അടിയിൽ പോയി ഒളിച്ചു എന്ന് പറയുന്നത്. രണ്ടാമത് പറയുന്നത് ഹിരണ്യാക്ഷൻ ഭൂമിയെ അപഹരിക്കാൻ വേണ്ടിയിട്ട്, കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചു. അപ്പൊ ഒരു സമുദ്രത്തിന്റെ അടിയിൽ ഭൂമിദേവി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം സമുദ്രത്തിന്റെ അടിയിൽ ഉണ്ടാകുമ്പം ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഒന്നും ജീവിക്കാൻ പറ്റില്ല, ഒരുപാട് വിഷമങ്ങളുണ്ട്. ആ സമയത്ത് ബ്രഹ്മാവും എല്ലാ ദേവന്മാരും പോയി ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ വിരിച്ചു, ഒരു ഭൂമിയുടെ അടിയിലേക്ക് ഇറങ്ങി ചെല്ലണമെങ്കിൽ ഒരു പന്നിക്ക് മാത്രമേ പറ്റൂ. അപ്പൊ ഭഗവാൻ എന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്, എന്താ ഗോവിന്ദമാദി പുരുഷനായ ഭഗവാൻ, സർവകാരണക്കാരനായ ഭഗവാൻ, ഷഡൈശ്വര്യപൂർണമായ ഭഗവാൻ ഒരു പന്നിയുടെ രൂപത്തിൽ വരുന്നു സ്വന്തം ഭക്തയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഭഗവാന്റെ ആ കാരുണ്യം. അപ്പൊ ഭഗവാൻ ആ ശൂകര രൂപത്തിൽ, കേശവധൃത ശൂകര രൂപ ജയ ജഗദീശ ഹരി, അങ്ങനെ വന്ന് താഴെ ഭൂമിയെ എടുക്കാൻ വേണ്ടി വന്നു. അപ്പൊ അങ്ങനെ വരുമ്പം വരാഹദേവ് എന്താ ചെയ്തേ? ഭൂമിയെ തന്റെ ആ ചെറിയ കൊമ്പുകൾ ഉണ്ടാവില്ലോ പന്നിക്ക്, അതുകൊണ്ട് ചളിയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഭൂമിയെ തന്റെ ആ ഒരു ടസ്കിന്റെ മേലെ, അല്ലെ ആ മൂക്കിന്റെ അവിടെ വച്ചു. അപ്പൊ ഭൂമി ദേവിയും വരാഹദേവും തമ്മിലൊരു സ്പർശനം അവിടെ നടന്നു. അന്നേരം ആ സമയത്ത് ഉണ്ടായ മകന്റെ പേരെന്താ? ആ സമയത്ത് ഒരു മകൻ ജനിച്ചു അവർക്ക്, അറിയോ? നരകാസുരൻ.
ഭൗമാസുരൻ, ഭൗമാസുരൻ എന്നാ പറയാ. ഭൂമി, ഭൂമി എന്ന് പറഞ്ഞാൽ ഭൗമി, ഭൗമി അസുരൻ. പക്ഷെ ഭഗവാനും ഒരു ഭൂമിദേവിക്കും ഇങ്ങനെ ഒരു അസുരൻ ജനിക്കുക? ഭക്തനല്ലേ ആവേണ്ടത് അല്ലെ? അതെന്താണെന്ന് വെച്ചാ ഭൗമാസുരൻ ചെറുപ്പത്തിലെ അസുരന്മാരുടെ സംസർഗത്തിലായിരുന്നു, അതല്ലെ അസോസിയേഷനിലായിരുന്നു, ദുസ്സംഗത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഒരു അസുരനായിട്ട് ഭൗമാസുരൻ ജനിച്ചത്. ഈ ഭൗമാസുരനാണ് എന്ത് ലീലയാ ചെയ്തത്? അറിയോ ആർക്കെങ്കിലും ഭൗമാസുരനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഞാൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കും രാവിലെ തന്നെ. ഭൗമാസുരനാണ് രാജാവ് ആ കന്യകകളെ അടച്ചിട്ടില്ലേ? ആ കന്യകകളെ എല്ലാം അപഹരിച്ചു കൊണ്ടുപോയതല്ലേ? ആ 16,000 രാജ്ഞിമാരെ, സുന്ദരിമാരായ രാജ്ഞികളെ. എന്നിട്ട് അവരെയൊക്കെ ഭഗവാൻ സ്വീകരിച്ചു പിന്നീട്. കാരണം ഒരിക്കൽ വീട് വിട്ടു പോയി കഴിഞ്ഞാൽ, കല്യാണം കഴിക്കാത്ത ഒരു സ്ത്രീ വീട് വിട്ട് പോയി കഴിഞ്ഞാൽ ആ കാലത്ത് പിന്നെ അവളെ ഒരു എന്താ പറയാ, ഒരു മോശ സ്ത്രീ ആയിട്ടാണ് കണക്കാക്കപ്പെടുക. കാരണം അവള് കല്യാണത്തിന് മുമ്പേ വീട് വിട്ടു പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഭൗമാസുരൻ അപഹരിച്ചപ്പോൾ ഈ രാജ്ഞിമാർക്കൊന്നും രാജകുമാരിമാർക്കൊന്നും എന്താ പറയാ ഭർത്താക്കന്മാരെ കിട്ടാണ്ടായി. ആ സമയത്ത് അവര് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഭഗവാനെ ഇനി നമ്മുടെ ഭാവി എന്താ ചെയ്യാ, നമ്മൾ എന്താ ചെയ്യാ, നമുക്ക് ആര് അഭയം തരും? അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ അഭയം തരാം. ഈ 16,000 രാജകുമാരിമാർ ആരായിരുന്നു കഴിഞ്ഞ ത്രേതായുഗത്തില്? അറിയോ? ഭഗവാന്റെ വനത്തിലുണ്ടായിരുന്ന സന്യാസിമാര്, ശ്രീരാമദേവന്റെ കൂടെ വനത്തിലുണ്ടായിരുന്ന സന്യാസിമാര്, അവര് ഋഷിമാരായിരുന്നു. അവര് രാമചന്ദ്രമൂർത്തിയെ കണ്ടപ്പോ ഒരുപാട് അവർക്ക് ഒരു അട്രാക്ഷൻ തോന്നി, ഓ രാമചന്ദ്രമൂർത്തിയെ കൂടെ ജീവിക്കണമെന്ന്. പക്ഷെ രാമചന്ദ്രമൂർത്തി ഏകപത്നി വ്രതായിരുന്നു, സീതാദേവിയെ മാത്രമേ സ്വീകരിക്കൂ. അപ്പൊ പറഞ്ഞു, അടുത്ത അവതാരത്തിൽ ഞാൻ വരുമ്പോ, കൃഷ്ണനായിട്ട് വരുമ്പോ നിങ്ങളെയൊക്കെ ഞാൻ സ്വീകരിക്കാം. ആ ഋഷിമാരാണ് ഈ രാജകുമാരിമാരായിട്ട് വന്നത്. അപ്പൊ ഭൗമാസൻ അവരെ അപഹരിക്കുകയും ഭഗവാൻ തന്നെ, കൃഷ്ണൻ തന്നെ ആ ഭൗമാസനെ കൊല്ലുകയും ചെയ്തു. അത് സ്വന്തം മകനാണ്, പക്ഷെ അസുരനായി വന്നതുകൊണ്ടും ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുകൊണ്ട് ഭഗവാൻ വിനാശായ ചതുഷ്കൃതം എന്ന് പറഞ്ഞ പോലെ എല്ലാവരെയും കൊന്ന് ഭഗവാൻ മോക്ഷം കൊടുത്തു ആ ഭൗമാസുരന്. അപ്പൊ ഭഗവാൻ വരാഹദ്വാദശി ഇന്നലെ നമ്മൾ ഏകാദശിക്ക് ഫാസ്റ്റ് ചെയ്തു. അത് വരാഹദ്വാദശിയുടെ ഫാസ്റ്റിങ്ങും അതിന്റെ ഉൾപ്പെടും. അതുകൊണ്ട് ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള ഫാസ്റ്റിംഗ് ഇല്ല. ആക്ച്വലി വരാഹദേവിന്റെ അവതാര ദിവസത്ത് ഇന്നും ഫാസ്റ്റിംഗ് ഉള്ളതാണ്. പക്ഷെ ഏകാദശി ബ്രേക്ക് ചെയ്യണം എന്നുള്ളത് പ്രധാനപ്പെട്ടതായതുകൊണ്ട് പ്രഭുപാദ് പറഞ്ഞു, ഇന്നലെ തന്നെ നമുക്ക് ഫാസ്റ്റിംഗ് എടുക്കാം. ഇനിയിപ്പോ നാളെ ആദ്യ ഫാസ്റ്റിംഗ് ആണല്ലോ, നിത്യാനന്ദ ത്രയോദശി. അപ്പൊ അതാണ് വരാഹദേവ്. അപ്പൊ അങ്ങനെ ഈ വരാഹദേവ് ഏത് രൂപത്തിലാണ് വന്നത്? ഇതാണ് ഹിരണ്യാക്ഷൻ. ഹിരണ്യാക്ഷനെ വരാഹദേവ് ഭൂമിയുടെ അടിയിൽ പോയി ഭൂമിയെ എടുത്തിട്ട് തിരിച്ചു പോകുമ്പോ ഭൂമിയെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടാണ് പിന്നെ തിരിച്ചു വന്ന് ഹിരണ്യാക്ഷനെ കൂടെ യുദ്ധം ചെയ്യുന്നത്. ഒരുപാട് സമയം യുദ്ധം ചെയ്തു എന്ന് പറയുന്നത്. എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു പൂച്ച പെട്ടെന്ന് ഒരു എലിയെ കഴിക്കില്ല, കുറെ അതിനെ ഓടിപ്പിച്ച് ചുറ്റിച്ചിട്ടേ കഴിക്കൂ. അതൊരു രസമാണ് ആ പൂച്ചക്ക്, ആ എലിയെ അങ്ങനെ ഓടിച്ച് കഴിക്കുന്നത്. അതുപോലെ ഭഗവാൻ ഒരുപാട് ശക്തിയുണ്ട് ഭഗവാന്. പക്ഷെ ഹിരണ്യാക്ഷന്റെ കൂടെ കുറെ സമയം, കാരണം ഈ ഹിരണ്യാക്ഷൻ ആരാ? സാധാരണ വ്യക്തിയല്ല. ആരാ ഈ ഹിരണ്യാക്ഷൻ? ജയവിജയനല്ലേ? അല്ലെ? ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവായിട്ടാണ് ജയവിജയന്മാര് വന്നത്. ഭഗവാന്റെ തന്നെ ബാലന്മാര് 4 കുമാരന്മാര് ശപിച്ചിട്ട് വന്നതാണ്. അപ്പൊ ആ ഹിരണ്യാക്ഷൻ ഭഗവാന്റെ തന്നെ ഭക്തനാണ്. അപ്പൊ ഭഗവാൻ ആ ഹിരണ്യാക്ഷനായിട്ട് എന്താ പറയാ, ഒരു ലീല ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭഗവാന് സന്തോഷം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലീല നടന്നത്. അപ്പൊ വരാഹദേവ് ഏത് കളറിലാണ് വന്നത്? എന്തായിരുന്നു വരാഹദേവിന്റെ നിറം? അറിയോ? റെഡ്. ചുവപ്പ് മാത്ര. 2 അവതാരം ഉണ്ടായി എന്ന് പറയുന്നുണ്ട് ഭാഗവതത്തില്. 2 പ്രാവശ്യം ഭഗവാൻ വന്നു വരാഹദേവായിട്ട്. ഒന്ന് റെഡ് ആയിട്ട്, പിന്നെ ഒന്ന് വെളുത്തായിട്ട്. അത് രണ്ട് അവതാരമായിട്ടാണ് ഡിസ്ക്രൈബ് ചെയ്തത്. ഒന്ന് ഭൂമി ദേവിയെ ഉയർത്തി കൊണ്ടുവരാൻ, 2ാമത്തെ അവതാരം ഹിരണ്യാക്ഷനുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ 2 പ്രാവശ്യം വരാഹദേവ് ആയിട്ട് ഭഗവാൻ അവതരിച്ചു എന്ന് പറയുന്നത്. അപ്പൊ വരാഹദ്വാദശിയാണ് ഇന്ന്. വരാഹദേവിനെ വേണ്ടിയിട്ട്, വരാഹദേവിന്റെ കാരുണ്യം കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ എല്ലാം
ഈ ജന്മമൃത്യു ജരാവ്യാധിയാവുന്ന ഈ സമുദ്രത്തിന്റെ അടിയിലാണ് ഉള്ളത് അല്ലെ. ഇതോ ഒരു സമുദ്രത്തിൽ തന്നെ ജന്മമൃത്യു ജരാവ്യാധി ദുഃഖദോഷാന ദർശനം എന്ന് പറയുന്നത് അല്ലെ. അപ്പം ഈ സമുദ്രത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കണമെങ്കിൽ ഭഗവാനെ മാത്രമേ കഴിയൂ അല്ലെ. കാരണം എല്ലാരും ബദ്ധാത്മാക്കളാ. ഒരു ബദ്ധാത്മാവ് വിചാരിച്ച വേറൊരു ബദ്ധാത്മാവിനെ രക്ഷിക്കാൻ പറ്റില്ല. നമ്മളെയൊക്കെ കാലും കൈയൊക്കെ കെട്ടിയിട്ട് സമുദ്രത്തിൽ ഇട്ടിട്ടാണ് ഉള്ളത്. പക്ഷെ ഒരു മുക്താത്മാവിനെ മാത്രമേ പ്രഭുപാദർ അല്ലെങ്കിൽ നമ്മുടെ ദീക്ഷാ ഗുരുക്കന്മാര് അവരൊക്കെ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാനെ മാത്രമേ നമ്മളെ വന്ന് ഉയർത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ ഭഗവാന്റെ പാദത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുക എന്ന്. കാരണം ഒരുപാട് എന്താ പറയാ പാപങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഭവസാഗരത്തിലുള്ളത്. അപ്പൊ ഭവ ഔഷധി എന്താ? ഹരേകൃഷ്ണ മഹാമന്ത്രാണ്. ഈ ഭവ ഔഷധി നിത്യാനന്ദ പ്രഭുയുടെ കാരുണ്യം കൊണ്ട് അല്ലെങ്കിൽ മഹാപ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് കിട്ടിയത്. അപ്പൊ ആ മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് ഈ ഭൗതിക സാഗരം തരണം ചെയ്ത് പോകാൻ പറ്റും. പക്ഷെ അതിന് ഭഗവാന്റെ കാരുണ്യം വേണം. എന്തിൽ മാത്രമേ ഭഗവാൻ എങ്ങനെയാണ് ഭൂമി ദേവിയെ ഉയർത്തിക്കൊണ്ടുവന്നത് അതുപോലെ നമ്മൾ ഓരോരുത്തരെയും ഭഗവാനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഓരോരുത്തരെ നമ്മൾ എന്താ പറയാ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ നമുക്കൊരു ഗുരു വേണം. അപ്പൊ ആ ഗുരുവാണ് നാളെ ഇപ്പം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നിത്യാനന്ദ പ്രഭു നമ്മുടെ ജീവിതത്തില് ഗുരുവിനെ ഇപ്പൊ ദീക്ഷ എടുക്കാത്ത കുറെ പേരുണ്ട് അല്ലെ ഇവിടെ. ദീക്ഷ എടുക്കാത്ത ആൾക്കാര് നന്നായിട്ട് നിത്യാനന്ദ പ്രഭുവിനെ പ്രാർത്ഥിക്കുക. കാരണം നിത്യാനന്ദ പ്രഭു ആദി ഗുരുവാണ്, ബലരാമനാണ്. പ്രഭുപാദ് പറയും നമുക്ക് സ്പിരിച്വൽ സ്ട്രെങ്ത് വേണം. ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ആധ്യാത്മികമായിട്ട് വളരെ സ്ട്രോങ് ആണെങ്കിൽ നമ്മളെ പിടിച്ചു കുലുക്കാൻ ഒന്നിനും കഴിയില്ല. പ്രളയം വന്നോട്ടെ, എന്തെങ്കിലും വേറെ എന്ത് പ്രശ്നം നമുക്ക് വന്നാലും നമുക്ക് ഒരു വിഷമം ആവാൻ പോകുന്നില്ല. കാരണം നമ്മുടെ ഹരിനാമം നമ്മുടെ കൂടെ ഉണ്ട് അല്ലെ, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്. അവശ്യ രക്ഷിബേ കൃഷ്ണ, കൃഷ്ണ എന്തായാലും നമ്മളെ രക്ഷിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ നന്നായിട്ട് ഭക്തി ചെയ്യണം. ഓക്കെ, അപ്പൊ അതാണ് ഇന്ന് വരാഹദ്വാദശിയുടെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ശ്ലോകത്തിലേക്ക് പോകാം. ഇന്ന് നമ്മള് 4:29 9ാമത്തെ ശ്ലോകം ഇന്ന് എടുക്കാം. 9, 10, 11 3 ശ്ലോകം ഞാൻ ഇന്ന് എടുക്കാന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോ സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് ഓരോരുത്തർക്ക് ശ്ലോകം ചൊല്ലാം. എട്ടല്ലേ മാതാജി നിർത്തത് അല്ലേ? ഓർമ്മയുണ്ടായിരിക്കെങ്കിലും 9 മാതാജി എടുക്കേണ്ടത്. 9. അപ്പോൾ 9ാമത്തെ ശ്ലോകം. എനിക്ക് സമയം ഉണ്ടായിട്ടില്ല ശ്ലോകം ഒന്നും ഉണ്ടാക്കാൻ. പക്ഷെ മാതാജി സ്ലൈഡൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിരുന്നു, അതുകൊണ്ട് നന്നായി എടുക്കാൻ പറ്റി. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. അല്ല, റിപ്പീറ്റ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. കാണുന്നില്ല സ്ക്രീന്? കാണുന്നുണ്ട് കുറച്ചൊന്ന് മേലോട്ടാക്കണം. മേലേക്കാണോ? മേലേക്കാ വേണ്ട മാതാജി, മേലേക്കാ വേണ്ടത്. ഒരു മിനിറ്റ്. ഹിന്ദി മറ്റേ മതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയാന്വിതഃ ശനകൈസ്തസ്യ പ്രസീദതി എന്നാണ് കേട്ടോ. അതല്ല, പ്രസീദതി. യസ്വധർമ്മേന മാം നിത്യം നിരാശീ ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദതി. യസ്വധർമ്മേന മാം നിത്യം ശ്രദ്ധയാന്വിതഃ ശനകൈസ്തസ്യ പ്രസീദതി. ഹരേ കൃഷ്ണ മാതാജി.
ശ്രീജ വെച്ച മാതാജി ഫ്രീ ആണോ? ഹരേ കൃഷ്ണ. ഓരോരുത്തർ അൺമ്യൂട്ട് ചെയ്യോ? ഹരേ കൃഷ്ണ. വിളിക്കാം. മലദിശാമ ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയാന്വിതഃ ഭജതേ ശൈനകൈസ്തസ്യ മനോരാജൻ പ്രസീദതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സൂര്യപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്ധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിജയനാണോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം നിരാശി ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകസ്തസ്യ മനോരാജൻ പ്രസീദന്തി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദന്തി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പങ്കജശ്രീ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം നിരാശേ ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിരജ വിജയ ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദന്തി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അംബിക കേശവി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദന്തി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം നിരാശേ ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദന്തി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം നിരാശീ ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം മനോരാജൻ പ്രസീദതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രതി ആചാര്യ മാതാജി. രതി ആചാര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യസ്വധർമ്മേണ മാം നിത്യം നിരാശ്രീ ശ്രദ്ധയാന്വിതഃ ഭജതേ ശനകൈസ്തസ്യ മനോരാജൻ പ്രസീദതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സലായം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ.
या स्वधर्मेण मां नित्यं निराशी श्रद्धयान्वितां भजते शनकैस्तस्य मनोराजन् प्रसीदति। हरे कृष्ण माताजी। हरे कृष्णा रेमणी माताजी। हरे कृष्णा माताजी। ओम नमो भगवते वासुदेवाय। या स्वधर्मेण मां नित्यं निराशी श्रद्धयान्वितः भजते शनकैस्तस्य मनोराजन् प्रसीदति। हरे कृष्णा। हरे कृष्णा अनितकुमारी माताजी। हरे कृष्णा हरे माताजी। कृष्णा। ओम नमो भगवते वासुदेवाय। यशोधर्मणे मां नित्यं निराशी श्रद्धयान्वितः भजते शनकैस्तस्य मनोराजन् प्रसीदति। हरे कृष्णा माताजी। हरे कृष्णा वत्सला गोपाल माताजी। हरे कृष्णा वत्सला गोपाल माताजी। हरे कृष्णा गीता माताजी। हरे कृष्ण माताजी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। यः स्वधर्मेण मां नित्यं निराशी श्रद्धयान्वितः भजते शनकैस्तस्य मनोराजन् प्रसीदति। हरे कृष्ण മാതാജി. ഹരേ हरे കൃഷ്ണ कृष्णा മാതാജി. നെക്സ്റ്റ് അടുത്ത ശ്ലോകം ചൊല്ലാം ബാക്കിയുള്ളവർക്ക്. ओके ओके हरे कृष्णा। താങ്ക് യു. ഹരേ കൃഷ്ണ. സോ ഇന്ന് നമുക്ക് പദാനുപദാർത്ഥം നോക്കാം. ചുമതലക മാം എന്നെ നിത്യം ക്രമമായി നിരാശി ഒരു ഫലവും പ്രതീക്ഷിക്കാതെ ശ്രദ്ധയാ ഭക്തിയോടും വിശ്വാസത്തോടും അനിത്വ നൽകി ഭജതെ ആരാധിക്കുക ശനകൈ ക്രമേണ തസ്യ അവന്റെ മനസ്സ് രാജൻ അല്ലയോ പൃഥുരാജാവേ പ്രസീദതി പൂർണ്ണമായി സംതൃപ്തമാകും. വിവർത്തനം. ശിലപ്രഭുപാദ് ജയ്. പരമദിവോത്തമ പുരുഷനായ വിഷ്ണു ഭഗവാൻ തുടർന്നു. എന്റെ പ്രിയപ്പെട്ട പൃഥുരാജാവേ, ഒരുവൻ അവന്റെ സ്വധർമ്മത്തിൽ എന്റെ ഭക്തിയുത സേവനത്തിൽ വ്യാപൃതനായി ഭൗതിക നേട്ടങ്ങളൊന്നും ലക്ഷ്യമാക്കാതെ നിർവഹിക്കുമ്പോൾ അവൻ ക്രമേണ സ്വതാത്മാവിൽ സംതൃപ്തനാകും. ഭാവാർത്ഥം ശിലപ്രഭുപാദ് ജയ്. ആർക്കെങ്കിലും ഭാവാർത്ഥം വായിക്കണോ? ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശിലപ്രഭുപാദ് ജയ്. ഹരേ കൃഷ്ണ. ഗീത മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം വിഷ്ണു പുരാണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വർണ്ണാശ്രമധർമ്മം എന്നറിയപ്പെടുന്നതും ഭൗതികവും ആധ്യാത്മികവുമായ ജീവിതത്തിന്റെ 4 വിഭാഗങ്ങളെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം ബാധിക്കുന്നതുമായ ധർമ്മങ്ങളാണ് സ്വധർമ്മങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഒരുവൻ തന്റെ തൊഴിൽപരമായ ധർമ്മങ്ങൾ ഫലങ്ങൾ ഇച്ഛിക്കാതെ നിർവഹിക്കുന്ന പക്ഷം അവന് ക്രമാനുഗതമായി സംതൃപ്തി ലഭിക്കും. തൊഴിൽപരമായ ധർമ്മങ്ങൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനം എന്ന നിലയിൽ നിർവഹിക്കുകയാണ് ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ഭഗവത്ഗീത ഈ കർമ്മയോഗ പ്രക്രിയയുടെ രൂപത്തിൽ സ്ഥിരീകരിക്കുന്നു. മറ്റു വാക്കുകളിൽ നമ്മൾ എന്തു ചെയ്യുന്നതും ഭഗവത് സേവനമായി. ഹരേ കൃഷ്ണ. ഭഗവത് പ്രീതിക്ക് വേണ്ടി ആയിരിക്കണം. അല്ലെങ്കിൽ ആ പ്രവൃത്തികളുടെ ഫലങ്ങളിൽ നമ്മൾ അകപ്പെട്ടു പോകും. കുറച്ച് ക്ലിയർ കുറവാണ് മാതാജി. ഹരേ കൃഷ്ണ. ഓരോരുത്തർക്കും അവരവരുടേതായ തൊഴിൽപരമായ കർത്തവ്യമുണ്ട്. പക്ഷേ ഭൗതികമായ തൊഴിലിന്റെ ലക്ഷ്യം ഭൗതികമായ നേട്ടമായിരിക്കരുത്. മറിച്ച് എല്ലാവരും തൊഴിൽപരമായ പ്രവൃത്തികളുടെ ഫലം ഭഗവാന് സമർപ്പിക്കണം. പ്രത്യേകിച്ചും ഒരു ബ്രാഹ്മണൻ അവന്റെ തൊഴിൽപരമായ കർമ്മങ്ങൾ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി നിർവഹിക്കാതെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി നിർവഹിക്കണം. ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും അതേ രീതിയിൽ പ്രവർത്തിക്കണം. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും ഉപജീവനത്തിനു വേണ്ടി പല പല തൊഴിലുകളിൽ ഏർപ്പെടുന്നു. പക്ഷെ അത്തരം പ്രവർത്തനങ്ങളെല്ലാം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയായിരിക്കണം നിർവഹിക്കേണ്ടത്. ഭക്തിയുത സേവനം വളരെ ലളിതവും എല്ലാവർക്കും സ്വീകരിക്കാവുന്നതുമാണ്. ഒരുവൻ എന്തു തന്നെയായാലും അങ്ങനെ തന്നെ
പോയല്ലോ മാതാജി, സ്ക്രോൾ ചെയ്ത് പോയി, മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് പോയി മാതാജി. വരുന്നുണ്ട് ഹരേ കേട്ടോ. അത്തരം പ്രവർത്തനങ്ങൾ കാണുന്നില്ലേ? ഒരുവൻ എന്ത് തന്നെയായാലും കണ്ടു മാതാജി. അത്തരം പ്രവർത്തനങ്ങളെല്ലാം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയായിരിക്കണം നിർവഹിക്കേണ്ടത്. ഭക്തിയുത സേവനം വളരെ ലളിതവും എല്ലാവർക്കും സ്വീകരിക്കാവുന്നതുമാണ്. ഒരുവൻ എന്തു തന്നെയായാലും അങ്ങനെ തന്നെ തുടർന്നു കൊള്ളട്ടെ. അവന്റെ ഗൃഹത്തിൽ പരമോന്നതമായ ഭഗവാന്റെ വിഗ്രഹം സ്ഥാപിക്കുക മാത്രം ചെയ്താൽ മതി. വിഗ്രഹം രാധാകൃഷ്ണ രൂപത്തിലോ ലക്ഷ്മി നാരായണ രൂപത്തിലോ ഉള്ളതായിരിക്കണം. ഭഗവാന്റെ മറ്റനേകം രൂപങ്ങളുണ്ട്. ഈ രീതിയിൽ ഒരു ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ തന്റെ സത്യസന്ധമായ തൊഴിലിന്റെ ഫലം സമർപ്പിച്ച് ഭഗവാനെ ആരാധിക്കാവുന്നതാണ്. ഒരുവന് അവന്റെ തൊഴിൽപരമായ ധർമ്മം എന്തുതന്നെയായാലും ഭക്തിയുത സേവന പ്രക്രിയകളായ ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധന എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ചുള്ള സേവനം എന്നിവകളിൽ മുഴുകാവുന്നതാണ്. ഈ രീതികളിൽ ആർക്കും ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങളിൽ തന്നെ ആവഗ്നമാക്കാൻ നിഷ്പ്രയാസം സാധിക്കും. ഒരുവന്റെ സേവനത്തിൽ ഭഗവാൻ സംതൃപ്തനാകുന്നതോടെ അവന്റെ ജീവിത ദൗത്യം സഫലമാകും. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. അപ്പൊ ഇതിലെന്താ പറയുന്നത്? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അല്ലെ? നമ്മുടെ ജോലിപരമായ എന്ത് കാര്യമായാലും പരമദിവോത്തമ പുരുഷനായ ഭഗവാൻ വിഷ്ണുവിന് ഒരു സ്വധർമ്മം, അല്ലെ? അവന്റെ സ്വധർമ്മത്തിൽ എന്റെ ഭക്തിയുത സേവനത്തിൽ വ്യാപൃതനായി ഭൗതിക നേട്ടങ്ങളൊന്നും ലക്ഷ്യമാകാതെ നിർവഹിക്കുമ്പോൾ അവൻ ക്രമേണ സ്വതാത്മാവിൽ സംതൃപ്തനാകും. എന്താന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടിയിട്ട് സംസിദ്ധിർ ഹരിതോഷണം. ഭാഗവതത്തിൽ 1-ാം സ്കന്ധം 2-ാം അധ്യായം 13-ാം ശ്ലോകം പറയുന്നത് അദപുംബി ദ്വിജ ശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സ്വാനിഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധി ഹരിതോഷണം. സംസിദ്ധിർ ഹരിതോഷണം എന്ന് പറഞ്ഞാൽ എല്ലാ വർണ്ണാശ്രമവും എല്ലാം ഫോളോ ചെയ്യുന്ന വർണ്ണാശ്രമ വ്യവസ്ഥ അനുസൃതമായ തൊഴിൽ സമ്പത്ത് പ്രവർത്തനങ്ങൾ എന്തും നമ്മൾ നിർവഹിക്കോട്ടെ, നിർവഹണത്തുലരുടെ പരമപുരുഷനായ പ്രീതിപ്പെടുക്കുക എന്ന വിശിഷ്ടമായ പരിപൂർണത ഒരാൾ പ്രാപ്തമാക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നതും എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? സംസിദ്ധിർ ഹരിതോഷണം, അതായത് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ബ്രാഹ്മണനായിക്കോട്ടെ, വൈശ്യ, ശൂദ്ര അല്ലെങ്കിൽ ക്ഷത്രിയ, ഏത് കാറ്റഗറിയിൽ നമ്മൾ ആയിക്കോട്ടെ, ഏത് ആശ്രമമായിക്കോട്ടെ, ബ്രഹ്മചാരി, വാനപ്രസ്ഥ, ഏത് ഗൃഹസ്ഥ, എല്ലാത്തിലും ഉദ്ദേശം എന്താ? സംസിദ്ധി ഹരിതോഷണം. അതുകൊണ്ടാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നത് നമ്മുടെ ഗൃഹത്തിൽ തന്നെ ഭഗവാന്റെ വിഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ ഫോട്ടോ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യേണ്ടത്, അതായത് നമ്മൾ ജീവിക്കേണ്ടത്. അതെന്തുകൊണ്ടാ? ഭഗവാന്റെ ആ ഗൃഹസ്ഥന്മാർക്ക് വിഗ്രഹാരാധന പറഞ്ഞിട്ടുണ്ട്. ഭാഗവതത്തിൽ പറയുന്ന 5 കാര്യങ്ങൾ എന്തൊക്കെയാ? ഏത് 5 കാര്യങ്ങളാ രൂപഗോസ്വാമി പറഞ്ഞ? പഞ്ചാംഗ ഭക്തി 5 കാര്യങ്ങൾ നമ്മൾ എപ്പോഴും എന്തായാലും ചെയ്തിരിക്കണം എന്ന് രൂപഗോസ്വാമി പറഞ്ഞിട്ടുണ്ടല്ലേ? അത് ഏതൊക്കെയാണെന്നറിയോ? ഒരു മിനിറ്റ്, ഞാൻ എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യാം. പഞ്ചാംഗ ഭക്തി എന്ന് പറയും. ഏതൊക്കെയാ അത്? അംഗ. ഇത് നിത്യം നമ്മൾ ചെയ്യുന്നത് ഭാഗവത പാരായണം, ഭാഗവത ശ്രവണം, പിന്നെ കൃഷ്ണനാമം, ഹരേ കൃഷ്ണ, വിഗ്രഹാരാധന, പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോയി, സത്സംഗം. സാധുസംഗ നാമ കീർത്തൻ ഭാഗവത ശ്രവണ മധുരവാ ശ്രീമൂർത്തിര ശ്രദ്ധയാ സേവന. ഈ 5 കാര്യങ്ങൾ സാധുസംഗം. അതിൽ ആദ്യത്തെ സാധുസംഗം. ആദ്യം നമ്മൾ ഭക്തൻ. ഇപ്പൊ നിങ്ങൾ ഡെയിലി ഓൺലൈനിലാണ് ആയിക്കോട്ടെ, നമ്മൾ സത്സംഗാണല്ലോ ഇവിടെ നടക്കുന്നത്, അല്ലെ? എല്ലാ ദിവസവും ഇത്ര പേര് ഒരുമിച്ച് കൂടുന്ന ഓൺലൈനിലായിക്കോട്ടെ. അതും യുക്തവൈരാഗം. ഇതും സൂമിലൂടെ നമ്മൾ ഭഗവാന്റെ സേവയാണ് ചെയ്യുന്നത്. അപ്പൊ അത് സത്സംഗാണ്. പിന്നെ സാധുസംഗ, നാമകീർത്തൻ, മംഗളാരതി കഴിഞ്ഞപ്പാട് നമ്മൾ ഇരുന്ന് ജപിക്കുക എല്ലാവരും ഒരുമിച്ചിട്ട്. അപ്പൊ നാമജപം നടക്കുന്നുണ്ട്. പിന്നെ ഭാഗവത ശ്രവണം, എല്ലാ ദിവസവും നിങ്ങൾ നിത്യം ഭാഗവത സേവയ ഭാഗവതം ശ്രമിക്കുന്നുണ്ട്. പിന്നെ മധുരാവ ശ്രീമൂർത്തിര ശ്രദ്ധേയ സേവന. ശ്രീമൂർത്തിര ശ്രദ്ധേയ സേവന എന്ന് പറഞ്ഞാൽ വിഗ്രഹാരാധന വീട്ടിൽ വെച്ചിട്ട്. ഗൗർമിത്തായി, ജഗന്നാഥ്, രാധാകൃഷ്ണ, എല്ലാം ഒരുപാട് തരം ഭഗവാൻ. ഇപ്പൊ കേരളത്തിലൊക്കെ നമ്മൾ കാണുന്നത് ഭഗവാൻ മാത്രം ഉണ്ടാവും, അല്ലെ? അവിടെ കൂടുതലും പിടിച്ചിട്ട് നിൽക്കുന്ന ഭഗവാനെ ഭഗവാൻ അറ്റ്ലീസ്റ്റ് വിഷുവിന് കണി വെക്കാനെങ്കിലും നമ്മൾ ഭഗവാന്റെ വിഗ്രഹം വീട്ടിൽ കൊണ്ടുവരിക. അപ്പൊ എന്തായാലും വിഗ്രഹം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പൊ അതിനെ ആ വിഗ്രഹത്തെ പൂജിക്കല്, അല്ലെങ്കിൽ മാല ഉണ്ടാക്കിയിട്ട് ഭഗവാന് ചാർത്തല്, തുളസി മാല അല്ലെങ്കിൽ പൂമാല, പിന്നെ ഭഗവാന് വെള്ളം, പത്രം, പുഷ്പം, ഫലം, തോയം ഒക്കെ അർപ്പിക്കുന്നത്, പിന്നെ പ്രസാദം ഉണ്ടാക്കിയിട്ട്, അല്ലെ? ഭോഗ് ഉണ്ടാക്കിയിട്ട് അർപ്പിച്ച് പ്രസാദമായിട്ട് സ്വീകരിക്കല്, പിന്നെ വിളക്ക് വെക്കല്, ആരാധന ചെയ്യുന്ന ഒക്കെ, ജപിക്കുന്ന, ഭഗവാന്റെ മുമ്പിൽ ഇരുന്ന് കീർത്തനം പാടുന്നത്, ഭാഗവതം വായിക്കുന്നത്, ഇതൊക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ എല്ലാവരുടെ ജീവിതവും
ഭഗവാനെ ചുറ്റിപ്പറ്റിയിട്ടായിരിക്കണം ഉണ്ടാവുക. ഇപ്പൊ നമ്മളൊരു കോമ്പസ് വെച്ചിട്ട് ഒരു സർക്കിൾ വരച്ചാൽ നമുക്ക് ഒരേ ആ സെന്റർ വെച്ചിട്ട് എത്ര സർക്കിൾ വരക്കാൻ പറ്റും? ഇപ്പൊ ഒരു ബിന്ദു അതിൽ വെച്ചിട്ട് എത്ര സർക്കിൾ നിങ്ങൾക്ക് അതിന് ചുറ്റും വരക്കാൻ പറ്റും? ഒരുപാട് വരയ്ക്കാൻ പറ്റും. ഒരുപാട് അല്ലെ? പക്ഷെ ആ ബിന്ദു വേറെ വേറെ ആണെങ്കിലോ എല്ലാ സർക്കിളും തമ്മിൽ കൂട്ടിമുട്ടും, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സർക്കിൾ വരക്കാൻ പറ്റില്ല. അപ്പൊ അതുപോലെ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും അച്ഛൻ, അമ്മ, മക്കള്, അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, എല്ലാവരും ആരൊക്കെ കൂട്ടുകുടുംബം അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുമ്പോഴും നമ്മുടെ സെന്റർ, നമ്മുടെ ബിന്ദു, കേന്ദ്ര ബിന്ദു ഭഗവാനാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം, അല്ലെ? എല്ലാവർക്കും നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. അപ്പം അച്ഛൻ, അമ്മ, മക്കളൊക്കെ രാവിലെ എണീച്ച് നാമം ജപിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ സേവ ചെയ്യുക. ഭഗവാന് വേണ്ടി അമ്മ പ്രസാദം ഉണ്ടാക്കും, അല്ലെ? അച്ഛൻ അത് നിവേദിക്കും. എന്നിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രസാദം കഴിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. എങ്ങനെ ഏത് വീട്ടിലാണ് ഇതൊക്കെ നടക്കുന്നത്? അവിടെ വൃന്ദാവനമായി. സ്ഥാനേ സ്ഥിത ശ്രുതിഗതാ തനുമാൻ മനത്തിൽ. നമ്മൾ എവിടെയും പോകേണ്ട ആവശ്യമില്ല. മഹാപ്രഭു പറയുന്നത് നമ്മളെ വീട്ടിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ഭഗവാന്റെ സേവ ചെയ്യാൻ പറ്റും. പക്ഷെ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നമ്മളെ മെയിൻ ഉദ്ദേശം, നമ്മൾ എന്ത് ചെയ്യുന്നതും പ്രധാനമായിട്ട് അവസാനം എന്തായിരിക്കണം? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടത്, അല്ലെ? സംസിദ്ധി ഹരിതോഷണം. പിന്നെ നമ്മുടെ ഓൺ ധർമ്മ, 1-ാം സ്കന്ധത്തിൽ 5-ാം അധ്യായത്തിലെ 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നമ്മുടെ സ്വന്തം ധർമ്മം എന്തായിരിക്കണം? ത്യക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേ ഭജൻ അപക്വാത് പദോത്തതോ യതി യത്രാകുബദ്ധം അപൂതമുഷകിം കോവർത്ത അപ്തോ അപചതാം സ്വധർമ്മത. നമ്മുടെ ത്യക്താ സ്വധർമ്മം, നമ്മുടെ സ്വധർമ്മമായ ഭഗവാന്റെ ധർമ്മം, നമ്മള് ഭഗവാന്റെ സേവ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റ് പറ്റി, അല്ലെങ്കിൽ നമ്മളെ അറിയാണ്ട് വീണു പോയാലും അതിലൊരു നഷ്ടവും നമുക്കില്ല. ഭജൻ അപക്വ അത്തപതീതോയതി. അപക്വം അല്ലെങ്കിൽ പക്വമാകാത്ത ഭജനം കൊണ്ട് നമ്മൾ അത് വീണു പോയാലും നമുക്ക് ഒരു നഷ്ടവും ഇല്ല. കാരണം സ്വൽപമപി സ്വധർമ്മസ്യ ത്രായതേ മഹതോപായ. അത് നമുക്ക് അടുത്ത ജീവിതത്തിലും അത് നമുക്ക് നന്നായിട്ട് ഭക്തി കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഭൗതികമായിട്ട് ജീവിക്കുന്ന ഒരാൾ, ഭക്തി ചെയ്യാത്ത ഒരാൾ, ഒരുപാട് വലിയ വലിയ മാളികകൾ കെട്ടിപ്പറ്റിയാലും ഒരുപാട് പൈസ ഉണ്ടാക്കിയാലും എല്ലാം ഭക്തി ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ലാഭവും ഉണ്ടാവുന്നില്ല, നഷ്ടം മാത്രമേ ഉണ്ടാവുന്നതുള്ളൂ. അപ്പം സ്വധർമ്മം, നമ്മുടെ ധർമ്മം, ഭക്തിയുത സേവനത്തിനായി ധർമാനുസൃത കർമ്മങ്ങൾ പരിത്യജിക്കുന്ന ഒരാൾ ചിലപ്പോൾ അപക്വമായ അവസ്ഥയിൽ അത് പതിച്ചേക്കാം. എന്നിരുന്നാലും അയാളുടെ പരാജയത്തിൽ യാതൊരു ആപത്തുമില്ല. അഥവാ ധർമാനുസൃത കർമ്മത്തിൽ പൂർണ്ണനിരതനെങ്കിലും ആ ഭക്തന് യാതൊരു നേട്ടവും പ്രാപ്തനാക്കുന്നില്ല. അപ്പം ഈ ശ്ലോകത്തില് അതിൽ പറയുന്നത് പൃഥു മഹാരാജനോട് ഭഗവാൻ എന്താ പറയുന്നത്? നമ്മുടെ സ്വധർമ്മം അല്ലെങ്കിൽ തൊഴിൽപരമായ ധർമ്മങ്ങൾ ഭഗവാന് വേണ്ടിയിട്ട് ഭക്തിയുത സേവനം എന്ന നിലയിലാണ് നിർവഹിക്കേണ്ടത്. എങ്ങനെയാണ് അർജുനൻ, അല്ലെ? യുദ്ധം ചെയ്യുമ്പോൾ അർജുനന് ഒരു പാപവും വന്നു ചേർന്നില്ല. അത് അർജുനന്റെ ആ 5 കാരണത്തിൽ ഒരു കാരണം, വിഷാദത്തിനുള്ള ഒരു കാരണമായിരുന്നു. പാപം വരുമല്ലോ, എന്റെ ഗുരു ദ്രോണാചാര്യനെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ പാപം വരുമല്ലോ എന്ന്. പക്ഷെ ഒരിക്കലും പാപം വരില്ല. കാരണം എന്തുകൊണ്ടാ? കൃഷ്ണൻ ഭഗവാൻ പറഞ്ഞിട്ടാണ് അർജുനൻ അത് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ആ യുദ്ധം പോലും ഭഗവാന്റെ സേവയിലേക്കായി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോൾ നമ്മുടെ സേവ, നമ്മളിപ്പം ഉഗ്രകർമ്മത്തിന് പോകും, അല്ലെ? ചിലപ്പം ചില ഡിവോട്ടീസ് എന്നോട് പറഞ്ഞു, മാതാജി ജോലി റിസൈൻ ചെയ്താലും എന്താ ചെയ്യാ എനിക്ക്? പക്ഷെ ആ മാതാജി ഒരുപാട് സേവ ചെയ്യുന്നുണ്ട്. അമ്പലത്തിൽ ഭഗവാന് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തരും, ഒരുപാട് ആഭരണങ്ങൾ ആ മാതാജി വാങ്ങാറുണ്ട്. ഒരുപാട് ആ ലക്ഷ്മി മാതാജിക്ക് കിട്ടുന്ന ആ പൈസ കൊണ്ട് ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ ഭഗവാന്റെ സേവയ്ക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ മാതാജി ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്? ഞാൻ ജോലി വിടണോ? ജോലി കണ്ടിന്യൂ ചെയ്യണോ? എനിക്ക് വിട്ടിട്ട് എല്ലാ സേവ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആ സമയത്ത് വേറൊരു മാതാജി പറഞ്ഞു, ഇപ്പോഴും ചെയ്യേണ്ടത് ചെയ്യുക. പക്ഷെ ആ ലക്ഷ്മി മാതാജി ഭഗവാന്റെ സേവക്കല്ലേ യൂസ് ചെയ്യുന്നത്, വേറെ ഒരു ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടും. ആ പൈസ എടുത്തിട്ട് മാർക്കറ്റിൽ പോയാൽ ഭഗവാൻ എന്തൊരു നിവേദ്യം വെക്കണം, അങ്ങനെയാണ് ആ മാതാജി ചിന്തിക്കുക. അല്ലെങ്കിൽ ഭഗവാന് നല്ല ഡ്രസ്സ് വാങ്ങണം, എല്ലാം ഭഗവാന്റെ സേവക്കാണ് ആ ലക്ഷ്മി ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ ജോലിയും ഭഗവാന്റെ സേവക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ് യുക്തവൈരാഗ അനാസക്തി വിഷയായുധാർഹം ഉപയുഞ്ജതി നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യമുച്ചതേ. എല്ലാം ഭഗവാന്റെ സേവക്ക് വേണ്ടി ചെയ്യുക, അല്ലെങ്കിൽ എല്ലാം ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം ചെയ്യുക. അപ്പൊ ഇതിൽ പറയുന്നതും അത് തന്നെ. അപ്പൊ ഒരുവൻ എന്താ ചെയ്യണ്ടേ? ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധന എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച സേവനം എന്നിവയിൽ മുഴുകുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ആർക്കും ഭഗവാന്റെ സേവ ചെയ്യാൻ പറ്റും. നിഷ്പ്രയാസം സുസുഖം കർത്തുമവ്യം, അല്ലെ? വേറെ ഈസി ആയിട്ട് നമുക്ക് ഭഗവാന്റെ സേവ ചെയ്യാൻ പറ്റും. അപ്പൊ ഭഗവാന്റെ സംതൃപ്തിയാണ് നമുക്ക് വേണ്ടത്, അല്ലെ? ഒരുവന്റെ സേവനത്തിൽ ഭഗവാൻ സംതൃപ്തനാകുന്നതോടെ അവന്റെ ജീവിത ദൗത്യം സഫലമാകും. ഇപ്പൊ നിങ്ങൾ നല്ലൊരു പാൽപ്പായസം ഉണ്ടാക്കിയിട്ട് ഭഗവാനെ നിവേദിച്ചു.
എന്നിട്ട് നിങ്ങൾ മന്ത്രമൊക്കെ ചൊല്ലി അത് കഴിഞ്ഞിട്ട് ആ തുളസിയൊക്കെ ഇട്ട് എന്നിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ പാൽപ്പായസം തിരിച്ചെടുത്ത് എല്ലാവർക്കും കൊടുത്തു, വീട്ടിലെല്ലാവർക്കും കൊടുത്തു, ഭക്തന്മാർക്കൊക്കെ കൊടുത്തു. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഭഗവാൻ അത് ഇഷ്ടായി എന്ന്? എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവും? ഭഗവാൻ നമ്മളോട് വന്ന് പറയില്ല, അല്ലെങ്കിൽ നമ്മൾ അത്രയും വലിയ ശുദ്ധാത്മാവല്ല ഭഗവാൻ പറയുന്നത് കേൾക്കാൻ വേണ്ടി. പക്ഷെ നമുക്ക് എങ്ങനെ മനസ്സിലാവും ഭഗവാൻ അത് ഇഷ്ടായി എന്ന്? ആ പ്രസാദത്തിന് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അത് എന്ത് ഭഗവാന് നിവേദിച്ചാലും ടേസ്റ്റ് ഉണ്ടാവും. കാരണം ഭഗവാന്റെ തുപ്പൽ അതിലുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും എനിക്ക് ഉള്ളി വെളുത്തിലേക്കാണ് ഈ ടേസ്റ്റ് തരുന്നത്, അതൊന്നുമല്ല. ഓക്കെ, അത് ഒരു റീസൺ. പിന്നെ നമ്മുടെ ഉള്ളിൽ നല്ലൊരു സന്തോഷം ഉണ്ടാവും, നമുക്ക് മനസ്സിൽ സന്തോഷം ഉണ്ടാകും. നമുക്ക് മനസ്സിൽ സന്തോഷം ഉണ്ടാവും. വേറെ എന്താ? കഴിച്ച ആൾക്കാർക്കോ, നമ്മൾ കൊടുത്ത ആൾക്കാർക്ക് അവർക്ക് സംതൃപ്തി ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്തെങ്കിലും സേവ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ സന്തോഷം ലഭിച്ചില്ലെങ്കിലും നമ്മൾ അത് കൊടുത്ത ആൾക്കാർക്ക്, അല്ലെങ്കിൽ നമ്മളിപ്പം ആ പാൽപ്പായസം വീട്ടിലെല്ലാവർക്കും കൊടുക്കും, ഭർത്താവിന് കൊടുക്കും, മക്കൾക്ക് കൊടുക്കും, എല്ലാവരും. അപ്പൊ അല്ലെങ്കിൽ വേറെ ഭക്തന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷം ഉണ്ടെങ്കിൽ, അവര് നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആ സന്തോഷം ലഭിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഭഗവാനെ നമ്മൾ ഡ്രസ് ചെയ്തു, എന്നിട്ട് നമുക്ക് തോന്നും, പണ്ടൊക്കെ ഞാൻ DT ഡെക്കറേഷൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇതൊക്കെ ടർബനൊക്കെ കിട്ടുമ്പോ അമ്പലത്തില് എനിക്ക് ഉള്ളിന്റെ ഉള്ളില് ഒരു തൃപ്തി ഉണ്ടാവുകയില്ല. അയ്യോ ഇങ്ങനെയല്ല, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഓരോ ദിവസവും ടെൻഷനാ. പക്ഷെ ചെയ്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഡിവോട്ടീസ് പറയും നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ അപ്പൊ അതിന്റെ ഡിവോട്ടീസിന്റെ സന്തോഷം, അല്ലെങ്കിൽ വേറെ നമ്മളത് ചെയ്തിട്ട് നമുക്ക് ആ സംതൃപ്തി കിട്ടിയില്ലെങ്കിലും മറ്റുള്ളവർക്ക് ആ സംതൃപ്തി കിട്ടിയ അതിന്റെ അർത്ഥം ഭഗവാന് സംതൃപ്തിയായി, അല്ലെങ്കിൽ സന്തോഷമായി. അപ്പൊ അതുപോലെ അപ്പം അതാണ് നമ്മൾ വേണ്ടത്. നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും എനിക്ക് വേണ്ടിയിട്ടല്ല, ഇത് ഭഗവാന് വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നത്, അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഓരോ നമ്മൾ ഉണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ ഭഗവാന് സംതൃപ്തിക്ക് വേണ്ടിയിട്ട്, അത് കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് അവരുടെ അഭിപ്രായം ചോദിക്കാം. അപ്പൊ അവർക്ക് സംതൃപ്തി ആയിട്ടുണ്ടെങ്കിൽ ഭഗവാന് സംതൃപ്തി. അല്ലെങ്കിൽ ചില ഡിവോട്ടീസ് പറയാറുണ്ട് ഇതിൽ കുറച്ച് ഉപ്പ് കൂടിപ്പോയി, അല്ലെങ്കിൽ കുറഞ്ഞു പോയി, അപ്പൊ നമ്മൾ വിചാരിക്കണം അടുത്ത പ്രാവശ്യം ഞാനത് ബെറ്റർ ആയിട്ട് ചെയ്യണം. അപ്പൊ ഭഗവാനോട് അതിനെ പ്രാർത്ഥിക്കാം. അപ്പൊ അതാണ് നമ്മൾ സംസിദ്ധി, ഹരിതോഷണം, അല്ലെങ്കിൽ എല്ലാം ഭഗവാന്റെ സേവക്ക് വേണ്ടി ചെയ്യണം. ഭഗവാനെ സംതൃപ്തപ്പെടുത്തലാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. ഭഗവാനെ സാറ്റിസ്ഫൈ ചെയ്യണം, വേറെ ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഭഗവാന് സംതൃപ്തിയായി യസ്മിൻ തുഷ്ടി ജഗത് തുഷ്ടി, ഭഗവാന് സംതൃപ്തിയായ ബാക്കിയുള്ള എല്ലാവർക്കും സംതൃപ്തി ഉണ്ടാകും. അപ്പൊ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. 10ാമത്തെ ശ്ലോകം. കുറച്ചു പേര് ശ്ലോകം ചൊല്ലിയില്ല, അവരുടെ കൈയൊക്കെ ഉയർത്താം. ഞാനത് വിട്ടുപോയി. നേരത്തെ ചൊല്ലിയ ആൾക്കാരല്ല, ഈ വേറെ ചൊല്ലാൻ പറ്റാത്ത ആൾക്കാർ. എനിക്ക് ഇംഗ്ലീഷിലാവുമ്പം ശ്ലോകം നമുക്ക് കറക്റ്റ് ആയിട്ട് അത് പ്രൊണൗൺസിയേഷൻ കിട്ടുന്നുണ്ട്. മലയാളത്തില് ചിലപ്പോ ഒരു സ്പെല്ലിംഗ് ഇത് വരുന്നുണ്ട്. പരിത്യക്താ ഗുണസമ്യഗ് ദർശനോ വിശദാശയഃ ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മ കൈവല്യമശ്നുതേ. ഓക്കെ, ഇപ്പൊ എല്ലാവരും ശ്ലോകമായിട്ട് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പരിത്യക്താ ഗുണസമ്യഗ് വിശദാശയഃ ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മ കൈവല്യമശ്നുതേ. പരിത്യക്താ ഗുണസമ്യഗ് വിശദാശയഃ മേ സമവസ്ഥാനം കൈവല്യമശ്നുതേ. ഹരേ കൃഷ്ണ. ഗീത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പരിത്യക്ത ഗുണ സമ്യക് ദർശനോ വിശദാശയഃ ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മ കൈവല്യമശ്നുതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരിത്യക്ത ഗുണ സമ്യക്
ദർശനോ വിശദാശയഃ ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മ കൈവല്യമശ്നുതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരിത്യക്ത ഗുണ സമ്യക് ദർശനോ വിശദാശയഃ ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മ കൈവല്യമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരിത്യക്ത ഗുണ സമ്യക് ദർശനോ വിശദാശയഃ ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മ കൈവല്യമശ്നുതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പര്യാപ്ത ഗുണസമ്യക് ദർശനോ വിശദാശയഃ ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മ കൈവല്യമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനുത്തര മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരിത്യക്ത ഗുണസമ്യക് ദർശനോ വിശദാശയഃ ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മ കൈവല്യമശ്നുതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീജ വിജയ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പരിത്യക്ത ഗുണസമ്യക് ദർശനോ വിശദാശയഃ ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മ കൈവല്യമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സോ ഇതിന്റെ പ്രധാന പദാർത്ഥം നോക്കാം. പരിത്യക്ത ഗുണഃ, പ്രകൃതിയുടെ ഭൗതിക ഗുണങ്ങളിൽ നിന്ന് വിടുതൽ നേടുവൻ. സംതൃക് തുല്യം. ദർശനഃ, ആരുടെ ദർശനം. വിശദ, മാലിന്യരഹിതം. ആശയഃ, ആരുടെ മനസ്സ് അല്ലെങ്കിൽ ഹൃദയം. ശാന്തി, ശാന്തം. മേ, എന്റെ. സമവസ്ഥാനം, തുല്യ സാഹചര്യങ്ങൾ. ബ്രഹ്മ, ആത്മാവ്. കൈവല്യം, ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള മോചനം. അശ്നുതേ, നേടുന്നു. വർത്തനം. ഹൃദയം മാലിന്യങ്ങൾ നീങ്ങി ശുദ്ധമാകുമ്പോൾ ഭക്തന്റെ മനസ്സ് വിശാലവും സുതാര്യവുമാകുകയും അവന് കാര്യങ്ങൾ സമാനതയിൽ ദർശിക്കാൻ കഴിയുകയും ചെയ്യും. ജീവിതത്തിന്റെ ഈ തലത്തിൽ ഒരുവന് സമാധാനം കൈവരികയും അവൻ എനിക്ക് സമാനമായി സച്ചിദാനന്ദ വിഗ്രഹനായി തീരുകയും ചെയ്യും. ആർക്കെങ്കിലും വായിക്കണോ ഭാവാർത്ഥം? കൈ ഉയർത്താം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഭാവാർത്ഥം ഭാവാർത്ഥമല്ല മാതാജി. ഭാവാർത്ഥം ശ്രീല പ്രഭാതി. മോക്ഷം സംബന്ധിച്ച മായാവാദ സങ്കല്പവും വൈഷ്ണവ സങ്കല്പവും വ്യത്യസ്തങ്ങളാണ്. എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രനായാൽ ഉടൻ താൻ പരമോന്നതന്റെ ആസ്തിത്വത്തിൽ വിലയം കൊള്ളുമെന്നും മായാവാദി വിചാരിക്കുന്നു. വൈഷ്ണവ ദാർശനികന്റെ മോക്ഷം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. അവൻ അവന്റെ അവസ്ഥയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അവസ്ഥയും മനസ്സിലാക്കുന്നു. മാലിന്യമുക്തമായ അവസ്ഥയിൽ താൻ പരമോന്നതന്റെ ശാശ്വത സേവകനാണെന്ന് ജീവസത്ത തിരിച്ചറിയുന്ന തലത്തെ ബ്രഹ്മസാക്ഷാത്കാരം അഥവാ ആധ്യാത്മിക പരിപൂർണത എന്ന് വിളിക്കുന്നു. ഈ ഐക്യം വളരെ നിഷ്പ്രയാസം നേടാം. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഒരുവൻ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമ സേവനത്തിൽ മുഴുകുമ്പോൾ അവൻ തൽക്ഷണം മോക്ഷത്തിന്റെ അതീന്ദ്രിയ വിധാനത്തിൽ ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലെന്താ പറയുന്നത്? മായാവാദി മോക്ഷം സംബന്ധിച്ച് മായാവാദി സങ്കല്പവും നമ്മുടെ സങ്കല്പവും വ്യത്യാസമുണ്ട്. എന്താ ആ ഒരു വ്യത്യാസം? എന്ത് വ്യത്യാസമാണ് നമ്മക്ക് മോക്ഷം എന്ന് പറയുന്നതും മായാവതിക്ക് സംബന്ധിച്ചിടത്തോളം മോക്ഷം എന്ന് പറയുന്നത് എന്താ വ്യത്യാസം അറിയോ? മായാവാദി ബ്രഹ്മത്തിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. അതിന് എന്താ പറയാ? ബ്രഹ്മത്തിൽ ലയിക്കുന്നതിനെ എന്താ വിളിക്കുക? എന്ത് മുക്തിയാണ്? സായുജ്യം. ഓക്കെ. പിന്നെ വൈഷ്ണവരോ? വൈഷ്ണവര് ഭഗവത് സേവ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. ഭഗവാന്റെ സാമീപ്യവും സേവയുമാണ് ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഉദാഹരണം ആയിരിക്കും അറിയോ? വൈഷ്ണവ, നിങ്ങൾ പറഞ്ഞ കറക്റ്റ് ആണ്. മായാവാദി ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനൊരു ഉപമ പറയാൻ പറ്റുമോ ആർക്കെങ്കിലും?
മായാവാദികളെ എന്തിനായിട്ടാണ് ഉപമിക്കുന്നത്? വൈഷ്ണവരെ എന്തിനായിട്ടാണ്? വൈഷ്ണവർക്ക് ഭക്തിയുത സേവ ചെയ്യാനാണ് ഇഷ്ടം. വൈഷ്ണവർക്ക് സാലോക്യ, സാരൂപ്യ, സാമീപ്യ, സാഷ്ടി ഈ 4 തരം മുക്തിയാണ് ലഭിക്കുക. സായുജ്യ മുക്തി ആർക്കാണ് ലഭിക്കുക? മായാവാദികൾക്കും പിന്നെ വേറെ ആർക്കാണ് ലഭിക്കുക? ഭഗവാൻ വധിച്ചവർക്ക്. ആരാത്? ഭഗവാൻ വധിക്കുന്ന ആരാ? അസുരന്മാർക്ക്, രാക്ഷസാസുരന്മാർക്ക്. അപ്പം ഒരു ഉദാഹരണം എന്താന്ന് വെച്ചാ നമ്മുടെ സമുദ്രത്തിലെ കുമിളകളെ പോലെ, ബബിൾസ്. ഇപ്പൊ നമ്മള് എന്താ പറയാ, സമുദ്രത്തിൽ ഇങ്ങനെ തിരമാലകൾ ഇങ്ങനെ വരുമ്പോൾ ഒരുപാട് കുമിളകൾ ഉണ്ടാവും അല്ലെ, ബബിൾസ്. ഈ കുമിളകളെ നിങ്ങൾ പിടിക്കാൻ നോക്കി എന്താ സംഭവിക്കുക? കുട്ടികളൊക്കെ ഇങ്ങനെ പിടിക്കാൻ നോക്കും, അങ്ങനെ ഇങ്ങനെ പതയായിട്ടുണ്ടാവില്ലേ, പൊട്ടിപ്പോവും. എന്നിട്ട് വീണ്ടും ആ കുമിളകള് ഉണ്ടാകും. അതുപോലെ മായാവാദികള് കുമിളകളെ പോലെയാണ്. അതായത് ഭഗവാനിൽ ലയിച്ച് ചേരാൻ ആഗ്രഹിക്കുന്നവര്. പക്ഷെ ലയിച്ച് ചേർന്ന് കഴിഞ്ഞാൽ കുമിളകൾ പിന്നീട് ഉണ്ടാവും. അതുപോലെ അവര് പുനർജനിച്ചുകൊണ്ടേയിരിക്കും. ആരൂഹ്യ കൃച്ഛേന പരം പദം തത് പതന്ത്യത. ഇതായിരുന്നു ശ്ലോകം. എന്നേരവിന്ദാക്ഷ വിമുക്തി മാനിന, 10-ാം സ്കന്ധ 2-ാം അധ്യായം 32-ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ആരൂഹ്യ കൃച്ഛേന പരം പദം തത് പതന്ത്യത. അവര് വിചാരിക്കുന്ന വിമുക്ത മാനിന, മായാവതികൾ ആയിരിക്കും എനിക്ക് മോക്ഷം കിട്ടി, അതായത് ബ്രഹ്മത്തിൽ അവർ ലയിച്ചു മോക്ഷം കിട്ടി എന്ന് വിചാരിക്കും. പക്ഷെ ആരൂഹ്യ കൃച്ഛേന പരംപദം, അവർ ആ പരംപദത്തിൽ എത്തിയാലും പതന്ത്യത, അവര് വീഴും, താഴത്തേക്ക് വീഴും. എങ്ങനെയാണ്? കുമിളകള് ഉണ്ടായി എന്നിട്ട് പിന്നീട് അവര് ഇല്ലാണ്ടാകും, അല്ല പിന്നീട് ഉണ്ടാവും. അതുപോലെ പുനർജനിച്ചുകൊണ്ടേയിരിക്കും മായാവാദികൾ. പക്ഷെ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും ആ സമുദ്രത്തില്? ഭക്തനെ എന്തിനോടാണ് ഉപമിക്കുന്നത് സമുദ്രത്തിലെ? ജലജീവികൾ അല്ലെങ്കിൽ മത്സ്യത്തിനോട് ഒക്കെ. ഒരു ഭക്തൻ മത്സ്യത്തെ പോലെയാണ്. മത്സ്യം എങ്ങനെയാണ്? ആ സമുദ്രമായിട്ട് ഒന്നു ചേരാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് അതിൻ്റെതായ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, അത് തന്നെ ഒരു സ്വഭാവമുണ്ട്. പക്ഷെ ആ മത്സ്യം ആ സമുദ്രത്തിൽ ആഴ്ന്നു പോകും. വലിയ വലിയ മത്സ്യങ്ങൾ താഴെ അടിയിലുണ്ടാവും അല്ലെ. അപ്പൊ എങ്ങനെയാണോ നമ്മുടെ കനിഷ്ഠ, മധ്യമ, ഉത്തമ, അധികാരി ഇങ്ങനെ ആ ഭക്തിയുടെ സേവനത്തിൽ ഉയർന്നു വരുമ്പോൾ നമ്മൾ ആ സമുദ്രത്തിലേക്ക്, ഭക്തി രസാമൃത സിന്ധു, ഭക്തിയുടെ ആ രസം അമൃതമായ ആ കടലിൽ നമ്മൾ മുങ്ങിത്താഴ്ന്ന് വലിയ വലിയ എന്താ പറയാ ജീവികളൊക്കെ അടിയിലുണ്ടാവും അല്ലെ. സമുദ്രത്തിന്റെ അടിയിൽ എന്താ ഉണ്ടാവുക? എന്താ സമുദ്രത്തിന്റെ അടിയിൽ ഉണ്ടാവുക? നിധി ഉണ്ടായിരിക്കും. നിധി ഉണ്ടാവും. നല്ല നല്ല എന്താ പറയാ ഒരുപാട് വിലപിടിപ്പുള്ള ജെംസ്, എന്താ പറയാ ഇതൊക്കെ ഉണ്ടാവും അല്ലെ. ജ്വൽസ് ഒക്കെ ഉണ്ടാവും, പേൾസ് ഉണ്ടാവും, അപ്പൊ പവിഴം മുത്തുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ മായാവതി എന്താ ചെയ്യാ? ആ സമുദ്രത്തിൽ എത്തിയിട്ടും കുമിളകളായി മാറുന്നു. ആ കുമിളകൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ മായാവതിക്ക് വിമുക്ത മാനിനം, അവർ വിചാരിക്കും അവർക്ക് മുക്തി കിട്ടിയെന്ന്, പക്ഷെ അത് മുക്തിയല്ല. കൈവല്യം നരകായതേ. കൈവല്യം എന്ന് പറയുന്നത് ആ സായുജ്യ മുക്തി എന്ന് പറഞ്ഞാൽ നരകത്തിന് തുല്യാണ്. കാരണം എന്താ? ഭഗവാനിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ഒരു മോശമായ കാര്യമാണ്. നമ്മളെ അമ്പലത്തിൽ അടിച്ചു വാരാനൊക്കെ കുറച്ച് സ്ത്രീകൾ വരുന്നുണ്ട്. അപ്പം നമ്മുടെ കാഴ്ചപ്പാട് എന്താ വെച്ചാൽ അമ്പലത്തിന്റെ അടുത്തുള്ള സ്ത്രീകളൊക്കെ അമ്പലത്തില് പാത്രം കഴുകാനും അടിച്ചു വാരി തുടക്കാനും ഒക്കെ, കാരണം വലിയ അമ്പലമാണ്. ഡിവോട്ടീസ് വിചാരിച്ചാലൊന്നും അടിച്ചു വാരി കഴിയും, അത്രയും ഉണ്ട്. അമ്പലത്തിന്റെ ഹാൾ തന്നെ 1 മണിക്കൂർ എടുക്കും അടിച്ചു വാരാൻ. പക്ഷെ ഡിവോട്ടീസ് അത് ചെയ്തു കഴിഞ്ഞാൽ വേറെ സേവ, ഭഗവാന്റെ സേവയൊന്നും നടക്കില്ല. പ്രസാദം ഉണ്ടാക്കലും മാല കെട്ടലൊന്നും നടക്കില്ല. അപ്പം ഇങ്ങനെ അടുത്തുള്ള സ്ത്രീകൾക്ക് അടുത്തുള്ള പുരുഷന്മാരെ വാച്ച്മാൻ ആയിട്ടൊക്കെ നിയമിക്കും. പിന്നെ അടുത്തുള്ള സ്ത്രീകളാണ് അടിച്ചുവാരി തുടക്കാൻ. ഒരു 5 സ്ത്രീകൾ എപ്പോഴും വരും. അപ്പൊ അവര് ഡെയിലി ഇങ്ങനെ ഹരിനാമം കേൾക്കുന്നുണ്ട്, എല്ലാം കാണുന്നൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് ഒരു മടി ഇതൊക്കെ ചെയ്യാൻ. അപ്പൊ എന്ത് ചെയ്തു? നമ്മൾ മെല്ലെ മെല്ലെ അവരെ കൊണ്ട് ഒരു മാല ജപിപ്പിച്ചു, മെല്ലെ മെല്ലെ ഏകാദശിയൊക്കെ എടുപ്പിച്ചു, പ്രസാദമൊക്കെ കഴിപ്പിച്ചു. പിന്നെ എന്താ പറയാ, ആരതി നടക്കുമ്പോൾ അവര് സേവയൊക്കെ നിർത്തണം, എന്നിട്ട് ഭഗവാന്റെ ആരതിയിൽ ഉൾപ്പെടണം. അപ്പൊ നമ്മൾ അങ്ങനെ മെല്ലെ മെല്ലെ അവരെ ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പൊ അതാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലെ. ഭക്തിയുത സേവനത്തിലേക്ക് ഓരോരുത്തരെയും കൊണ്ടുവരണം. പക്ഷെ മായാവതികൾക്ക് ഇതൊന്നും കിട്ടില്ല, ഈ ഒരു സന്തോഷം അവർക്ക് കിട്ടില്ല. എന്നിട്ട് ആ അടിച്ചാരുന്ന ഒരു സ്ത്രീ എന്റെ മോൻ ജഗന്നാഥനെ വിളിച്ചിട്ട് ബാലകൃഷ്ണ ബാലകൃഷ്ണ, ഉണ്ണിക്കണ്ണ എന്ന് നമ്മൾ വിളിക്കല്ലോ കുട്ടികളെ, അപ്പൊ അതുപോലെ ബാലകൃഷ്ണ എന്ന് വിളിക്കും. അപ്പൊ അവനിങ്ങനെ കുറെ സമയം നോക്കും, ഞാൻ ബാലകൃഷ്ണ അല്ല ജഗന്നാഥ എന്ന് പറയും. അപ്പൊ ഇവന്റെ അച്ഛൻ പറഞ്ഞു കൊടുത്തു, നീ ബാലകൃഷ്ണൻ എന്നല്ല, ഞാൻ ബാലകൃഷ്ണ ദാസ് ആണ്, ബാലകൃഷ്ണനല്ല, അത് മായാവാദിയാണ് ബാലകൃഷ്ണൻ. ഞാൻ ഭഗവാനാണെന്ന് പറയുന്നത് മായാവാദീസ് ആണ്, നീ ബാലകൃഷ്ണ ദാസ് ആണെന്ന് പറയുന്നത്. ഇപ്പൊ അടുത്ത ദിവസം ആ മാതാജി ബാലകൃഷ്ണ ജഗന്നാഥനെ വിളിച്ചപ്പോ അവൻ പറഞ്ഞു, ഞാൻ ബാലകൃഷ്ണ ദാസ് ആണ്. അപ്പൊ അതുപോലെ അവനെ അറിയില്ല അതെന്താന്ന്, പക്ഷെ അവനും അങ്ങനെ പറഞ്ഞു, ഞാൻ ബാലകൃഷ്ണ ദാസ് ആണെന്ന്. അപ്പൊ അതുപോലെ
നമ്മുടെ ജീവേര സ്വരൂപോയി കൃഷ്ണേര നിത്യദാസ്. നമ്മൾ നിത്യദാസന്മാരാണ്. ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് ദീക്ഷ എടുത്ത കുറെ ആൾക്കാരെ കാണാം അല്ലെ, അനുത്തര കൃഷ്ണ ദേവിദാസി, അല്ലെങ്കിൽ നമ്മുടെ ദാസി. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമ്മൾ ആ ദേവിയുടെ, കൃഷ്ണ ദേവിയുടെ ദാസിയാണ്. നമ്മൾ ആ ദേവിയല്ല, നമ്മൾ ആ ദാസിയാണ്. അപ്പൊ അതാണ് നമ്മുടെ റിയൽ പൊസിഷൻ, അല്ലെങ്കിൽ നമ്മുടെ ശരിയായ സ്ഥാനം അതാണ്. നമ്മള് ജീവേര സ്വരൂപേ കൃഷ്ണേര നിത്യദാസ്. പ്രഭുപാദർ പറയും, ഒരു വീട്ടിലെ യജമാനൻ വിചാരിക്കും ഞാൻ യജമാനനാണ്, ഞാനാണ് എല്ലാവരെയും എല്ലാവർക്കും പൈസ കൊടുക്കുന്ന, എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുന്ന, എല്ലാം ചെയ്യുന്നത് ഞാനാണെന്ന്. പക്ഷെ അദ്ദേഹം ശരിക്കും സെർവന്റ് അവിടെ. കാരണം ഭാര്യയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നു, അടുക്കളയിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങണം, പിന്നെ എല്ലാം വീട്ടിലെ കുട്ടികൾക്ക് വേണ്ടുന്ന ഇതൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പം ശരിക്കും ആ ഹസ്ബൻഡ് അവിടുത്തെ ഉടമസ്ഥനല്ല, സേവകനാണ് അവിടെ എല്ലാവരെയും. പിന്നെ പറയും നമ്മള് ഭഗവാന്റെ ജോലിക്കാരല്ല, സ്ലേവ് ആണ്. സ്ലേവിന് എന്താ മലയാളത്തിൽ പറയാ? അടിമ അല്ലെ, അടിമയാണെന്ന്. എന്താ വ്യത്യാസം? ഒരു ജോലിക്കാരനും അടിമയും തമ്മിലുള്ള വ്യത്യാസം എന്താ? എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? അല്ല ഒന്നാണോ? ഇപ്പൊ നിങ്ങളെ വീട്ടിലൊരു ജോലിക്കാരൻ വരുന്നു, അല്ലെ നിങ്ങളെ വീട്ടിലൊരു അടിമയുണ്ട്, അത് തമ്മിൽ എന്താ വ്യത്യാസം? ശമ്പളത്തിന് വേണ്ടി ചെയ്യുന്നു, ശമ്പളം കൊടുക്കും. അടിമക്ക് ശമ്പളം കൊടുക്കണോ? വേണ്ട. പിന്നെ ജോലിക്കാര് ഒരു സമയം കഴിഞ്ഞാൽ പോവും അല്ലെ, പിന്നെ വരില്ല. അടിമയോ 24 മണിക്കൂർ അവിടെ തന്നെ ഉണ്ടാവും. അതാണ് ആ വ്യത്യാസം. അപ്പൊ നമ്മൾ ജോലിക്കാരല്ല ഭഗവാന്റെ, നമ്മൾ അടിമയാണെന്ന് പറയും, സ്ലേവ് ആണെന്ന്. കാരണം നമ്മൾ 24 മണിക്കൂറും ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടി നിൽക്കണം. പിന്നെ നമുക്ക് സമയമൊന്നുമില്ല, ഇത്ര സമയം മുതൽ ഇത്ര സമയം, അങ്ങനെയൊന്നും ഇല്ല. ഭഗവാന്റെ സേവ എന്ന് പറഞ്ഞാൽ പ്രഭുപാദർ പറയും, നമ്മൾ ജോലിയൊക്കെ ചെയ്താൽ ഒരു 50-55, എത്രയാ റിട്ടയർമെന്റ് ഏജ്? എത്രയാ? 55-60. റിട്ടയർ ആവേണ്ട ഏജ് എത്രയാ ഗവൺമെന്റ് ജോലിയിലൊക്കെ? 56. അപ്പൊ ഏകദേശം ആ സമയം. അപ്പൊ ആ സമയമാകുമ്പോൾ നമ്മൾ എന്തായാലും അല്ലെങ്കിൽ വിരമിക്കണം അല്ലെ. അപ്പം പക്ഷെ ഭക്തിയുത സേവനത്തിൽ എങ്ങനെ ഉണ്ടോ? രാജി ഉണ്ടോ? ഇല്ല. ഭക്തിയുത സേവനം തിരിച്ച് ഭഗവാന്റെ ധാമിൽ പോയാലും കണ്ടിന്യൂ ചെയ്യണം. അപ്പൊ ഭക്തിയുത സേവനത്തിൽ പ്രഭുപാദർ പറയും നോ റിട്ടയർമെന്റേ ഇല്ല. അപ്പൊ ഭക്തിയുത സേവനം നമ്മൾ കണ്ടിന്യൂസ് ചെയ്യണം. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നത് മായാവാദി മോക്ഷത്തിനെ കാണുന്നതും വൈഷ്ണവൻ മോക്ഷത്തിൽ രണ്ടാണ്. ഇപ്പം ഹൃദയ മാലിന്യം നിങ്ങൾ നീങ്ങുമ്പോൾ ആ അവസ്ഥയിൽ എന്താ പറയാ? ഹൃദയത്തിലെ മാലിന്യങ്ങൾ നീങ്ങുന്ന അവസ്ഥയിൽ എന്താ പറയാ? ഭക്തിയിൽ ഏത് അവസ്ഥയാ അത്? അനർത്ഥ നിവൃത്തി. അപ്പം ശ്രദ്ധ സാധുസംഗ വചനക്രിയ അനർത്ഥ നിവൃത്തി നിഷ്ഠ രുചി ആസക്തി ഭാവ പ്രേവ. സോ അനർത്ഥ നിവൃത്തിയാണ് അവിടെ നടക്കുന്നത്. എങ്ങനെയാണ് ഈ അനർത്ഥ നിവൃത്തി നടക്കുക? എങ്ങനെയാണ് ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങുക? എന്താ നമ്മൾ ചെയ്യേണ്ടേ? നാമം ജപിക്കണം. ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ ശൃണ്വതാസ്വകഥ കൃഷ്ണ പുണ്യ ശ്രവണ കീർത്തന ഹൃദയന്തസ്ഥ അഭദ്രാണി വിധനോദി സുഹൃത്സതം. സോ ശൃണ്വതാസ്വക ഭഗവാന്റെ പുണ്യ കഥകൾ കേൾക്കുമ്പോൾ ഹൃദയസ്ഥ അഭദ്രാണി, എല്ലാ ഹൃദയത്തിലെ മാലിന്യങ്ങളും നീങ്ങപ്പെടും അല്ലെ ഭഗവാന്റെ. അപ്പൊ ഒരു പ്രാവശ്യം ഒരു ഡ്രഗ് ഡീലർ ഉണ്ടായിരുന്നു, ഡ്രഗ്സ് ഒക്കെ ഇങ്ങനെ വെക്കുന്ന ആള്. അപ്പൊ അദ്ദേഹത്തിനെ പോലീസ് തെരഞ്ഞുകൊണ്ടിരുന്നു. പോലീസ് ഇങ്ങനെ ചേസ് ചെയ്തു, ഓടി വന്നു. അപ്പൊ അദ്ദേഹം ഓടി ആ കള്ളൻ, എന്നിട്ട് ഹരിനാമ സങ്കീർത്തനം ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഡിവോട്ടീസ് ഒക്കെ ഇങ്ങനെ ജാഥ പോലെ ഇങ്ങനെ ഹരിനാമ സങ്കീർത്തനത്തിൽ പോകും. അപ്പൊ ഈ കള്ളൻ വിചാരിച്ചു ഇതിന്റെ കൂടെ കയറി കഴിഞ്ഞാൽ പോലീസിന് എന്നെ പിടിക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം അവരുടെ കൂടെ ജോയിൻ ചെയ്തു. ഇപ്പുറത്തെ സൈഡിൽ ഒരു ഡിവോട്ടി, ഈ സൈഡിൽ ഒരു ഡിവോട്ടി. എന്നിട്ട് അടുത്ത ഡിവോട്ടീസ് പറഞ്ഞു ജപിക്ക് ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ചൊല്ലി അദ്ദേഹത്തിന് ഒരിക്കൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ പറ്റില്ല. ഈ ഇസ്കോൺ എന്ന് പറഞ്ഞത് അങ്ങനെയാ. ഞാൻ ഒരിക്കൽ ഒന്ന് ഇസ്കോൺ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ എന്ന് ഒരാൾ വിചാരിച്ചാൽ മതി, പിന്നെ അദ്ദേഹത്തിന് കാര്യം എന്താ പറയാ, യത്കത്വാനി നിവർത്തന്തി തദ്ധാമം പരമം. ഭഗവാൻ അങ്ങനെയാണ്. ഇപ്പം ഒരു സ്ട്രെയിറ്റ് ലൈറ്റിലെ വടി നമുക്കൊരു ബോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ വേഗം എടുക്കാൻ പറ്റും. പക്ഷെ ഒരു വളഞ്ഞ വടി ബോട്ടിൽ കുത്തി കയറ്റിയാലും നമുക്കത് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഭഗവാൻ അങ്ങനെ ത്രിഭംഗ ലളിതനാണ് അല്ലെ. 3 സ്ഥലത്തിൽ ഒടിവുണ്ട് ഭഗവാനെ. ആ ഭഗവാനെ നമ്മുടെ ഹൃദയമാകുന്ന ആ ബോട്ടിലേക്ക് നമ്മൾ കുത്തി കയറ്റി കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പറ്റില്ല. പൂതനയെ ഭഗവാൻ ഒരിക്കൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിട്ടില്ല. പൂതനക്ക് മോക്ഷം കൊടുക്കുന്നവരെ, അമ്മയുടെ സ്ഥാനം കൊടുക്കുന്നവരെ ഭഗവാൻ പിടിച്ചു. അപ്പൊ അങ്ങനെയാണ് ഇസ്കോണിൽ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ ഭഗവാൻ നോക്കിക്കോളും. ഭഗവാൻ ഒരിക്കലും അവരെ വിടില്ല. അത്രയും എന്താ പറയാ, പാപങ്ങളൊക്കെ ചെയ്ത ആൾക്കാർ മാത്രമേ അത് വിട്ടുപോകുള്ളൂ. അല്ല, പുണ്യാത്മാക്കളൊക്കെ അവിടെ നിൽക്കും. കാരണം ഇവിടെ അത്രയും സന്തോഷവും സമാധാനവും ഉണ്ട്. അപ്പൊ അതാണ് ഭഗവാന്റെ സേവ. ഭഗവാന്റെ സേവ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തിരിച്ചു പോകേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതിൽ പറയുന്നത് ഭഗവാന്റെ സേവ
അല്ലെങ്കിൽ നമ്മുടെ മാലിന്യങ്ങളൊക്കെ ശുദ്ധമാകുമ്പോൾ, ശൃണ്വത സ്വക്കത്ത കൃഷ്ണ, ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ, ഭഗവാന്റെ നാമം കേൾക്കുമ്പോൾ, ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഒരുപാട് വിശാലവും സുതാര്യവുമാവും. പിന്നെ നമുക്കെല്ലാം സമാന രീതിയിൽ ദർശിക്കാൻ കഴിയും. പണ്ഡിത സമദർശിന, ആ ഒരു രീതിയിലേക്ക് നമ്മൾ വരും. പിന്നെ എന്ത് ചെയ്യും? നമ്മളും സച്ചിദാനന്ദ വിഗ്രഹമായി തീരും. അതിന്റെ അർത്ഥം നമ്മൾ ഒന്നാകുന്നല്ല, ഭഗവാനുമായിട്ട് നമ്മൾ ഒരിക്കലും ഒന്നാകാൻ പറ്റില്ല. കാരണം ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹമാണ് അല്ലെ. അപ്പൊ ഭഗവാനെ ഒരിക്കലും നമ്മൾ ഒന്നാവാൻ പറ്റില്ല. സമയമൊക്കെ കഴിഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചതേ ഇല്ല. അപ്പം ഇനിയിപ്പം ഒരു ശ്ലോകം കൂടെ ഞാൻ വേഗം ഒന്ന് തീർക്കാം, ഞാൻ തീരുമാനിച്ചു പോയി. ഈ ശ്ലോകം കൂടെ ഒന്ന് വേഗം ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് നിർത്താം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉദാസീനമിവാധ്യക്ഷം ദ്രവ്യജ്ഞാന ക്രിയാത്മനാം കുടസ്ഥമിമാത്മാനം യോ വേദാപ്നോതി ശോഭനം. ഓക്കെ, സോ 5 സ്ഥൂല ഘടകങ്ങൾ, ഇന്ദ്രിയ അവയവങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയാൽ നിർമ്മിതമായ ഈ ഭൗതിക ശരീരം ഇതിനുള്ളിൽ സ്ഥിരമായിരിക്കുന്ന ആത്മാവിനാൽ വീക്ഷിക്കപ്പെടുന്നത് കൊണ്ട് തിരിച്ചറിയുന്ന ഏതൊരുവനും ഭൗതിക ബന്ധത്തിൽ നിന്ന് മോചനം നേടാൻ യോഗ്യനാണ്. അപ്പൊ ഞാനത് ക്ലാസ് നിർത്തുന്നതിന് മുമ്പ് ഓർമ്മിപ്പിക്കാം, നാളെ 8 മണിക്ക് ക്ലാസ് ആയ കുഴപ്പമുണ്ടോ? നാളെ ഒരു ദിവസം മാത്രം നിത്യാനന്ദ ത്രയോദശീനെ പറ്റിയിട്ട് ക്ലാസ് എടുക്കാൻ പറഞ്ഞിരുന്നു പ്രഭു. ബാക്കി ജോലിക്ക് പോണ്ടവര് റെക്കോർഡിംഗ് കണ്ടോളൂ. ഓക്കെ, നാളെ ഓക്കെ അല്ലേ? നാളെ മാത്രം. അപ്പം ഇതിൽ പറയുന്നത് ഭാവാർത്ഥം ശിലപ്രഭാതിജയ് ഒരുവന് ഭൗതിക ബന്ധത്തിൽ നിന്ന് എങ്ങനെ മോചനം നേടാൻ കഴിയുമെന്ന് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നു. ഒരുവന്റെ ആത്മാവ് അവന്റെ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കണം. ഭഗവത്ഗീതയിൽ ആദ്യം പഠിക്കുന്ന എന്താ? ദേഹിനോസ്മിൻ യഥാ ദേഹി കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്രന മുഹതി. ദേഹിയും ദേഹം തമ്മില് വ്യത്യാസമുണ്ട് അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസമുണ്ട് അല്ലെ. ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ് എന്നതാണ് ഭഗവത്ഗീതയുടെ ആദ്യത്തെ ലെസൺ. അത് നമ്മൾ മനസ്സിലാക്കുകയാണ് നമ്മൾ ഈ നമ്മൾ ആത്മീയ ജ്ഞാനം അല്ല, അതാണ്. അപ്പൊ ആത്മാവിനെ ദേഹി അഥവാ ശരീരത്തിന്റെ ഉടമയെന്നും ഭൗതിക ശരീരത്തെ ദേഹം അഥവാ ആത്മാവിന്റെ മൂർത്ത രൂപം എന്നും വിളിക്കുന്നു. അപ്പൊ ദേഹം എന്ന് പറയുന്നത് ഈ ഭൗതിക ശരീരം, പഞ്ചഭൂതങ്ങൾ നിർമ്മിച്ച ഭൂമി, ആകാശം, വായു, ഇതൊക്കെ. ദേഹി എന്ന് പറയുന്നത് ആത്മാവ്. തഥാ ദേഹാന്തര പ്രാപ്തി, മരണത്തിന് ശേഷം ആ ആത്മാവ് വേറെ ശരീരത്തിലേക്ക് പോകുന്നു. ശരീരം അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ ആത്മാവ് സുസ്ഥിരമാണ്. അതിനാൽ അതിനെ കൂടസ്ഥം എന്ന് വിളിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളാണ് ശരീരത്തിന് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മാവിന്റെ സ്ഥിരാവസ്ഥ മനസ്സിലാക്കുന്ന ഒരുവനെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങളാൽ വരുകയും പോവുകയും ചെയ്യുന്ന സുഖങ്ങളും ദുഃഖങ്ങളും അസ്വസ്ഥമാക്കില്ല. മാത്ര സ്പർശസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമപ്പായിനോ അനിത്യം സ്ഥാംസിക്ഷ ഭാരത. അപ്പം എങ്ങനെയാണോ ചൂടുകാലം, മഴക്കാലം, ഇതൊക്കെ ഇങ്ങനെ മഞ്ഞുകാലം മാറി മാറി വരുന്നത് പോലെ സുഖവും ദുഃഖവും മാറി മാറി വരുന്നു പറയുന്നു. അപ്പം ഈ ലോകത്ത് ശരിക്കും സുഖമുണ്ടോ? ശരിക്കും സുഖമില്ല. ഈ ലോകത്തിന്റെ സുഖം എന്ന് പറഞ്ഞാൽ എന്താ? എങ്ങനെയാണ് സുഖത്തിനെ നമ്മൾ വിശേഷിപ്പിക്കുക? എങ്ങനെയാ അത് പറയാ? സുഖം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടുത്തെ താൽക്കാലികമാണത്. പക്ഷെ ഈ സുഖം എന്ന് പറയുന്നത് എന്താ? ചൊറിച്ചില് വരുമ്പോൾ ചൊറിയുന്നത് പോലെ. അത് നല്ലൊരു ഉദാഹരണമാണ് പറയുന്നത്. പ്രഭുപാദത്തിൽ പറയല്ലേ, നമുക്ക് ചൊറിച്ചിൽ വരുന്നത് നമ്മൾ ചൊറിയുമ്പോൾ നല്ല സുഖം കിട്ടും. പിന്നെ ആദ്യം നമ്മൾ ചൊറിയും, ആദ്യം സുഖം കിട്ടും. പക്ഷെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവസാനം ബ്ലഡ് വരും, രക്തം വരും. അപ്പൊ അത്രയും വേദന ഉണ്ടാവും അതിന് ശേഷം. അപ്പൊ ഇവിടുത്തെ സുഖങ്ങൾ എങ്ങനെയാ? സുഖം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, പക്ഷെ പെട്ടെന്ന് ദുഃഖവും വരും. പക്ഷെ ശരിക്കും സുഖം എന്ന് പറയുന്നത് എന്താ? ഭഗവാനെ അറിയുക, അതാണ് ശരിയായ സുഖം. പക്ഷെ ഈ ഭൗതിക ലോകത്തിലെ സുഖം എന്ന് പറയുന്നത് ദുഃഖങ്ങൾ ഇല്ലാതാവുക. ശരിക്കും ഇത് ദുഃഖാലയം അശാശ്വതാണ്, വെറും ദുഃഖം മാത്രമേ ഉള്ളൂ. അപ്പൊ ഏതെങ്കിലും ഒരു സമയം ദുഃഖം ഇല്ലാണ്ടാവുന്ന സമയത്തിനാണ് സുഖം എന്ന് വിളിക്കുന്നത്. അത്രേ ഉള്ളൂ, അത്രേ ഇവിടുത്തെ സുഖമുള്ളൂ. അപ്പൊ സുഖം എന്ന് പറഞ്ഞ സുഖമല്ല ഇവിടെ, ദുഃഖങ്ങൾ ഇല്ലാതാവുന്ന അവസ്ഥയാണ് സുഖം എന്ന് പറയുന്നത്. അതായത് എപ്പോഴും ദുഃഖമാണ് ഉണ്ടാവുക, എപ്പോഴും. ഞാൻ ഏതൊരു ഭാഗത്തില് 7ാമത്തെ സ്കന്ധത്തിൽ ഇങ്ങനെ വായിക്കായിരുന്നു. അതിൽ പ്രഭുപാദർ പറയുന്നു, ഈ ലോകത്തിലുള്ള ദുഃഖങ്ങൾ ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ഉണ്ടാകാണ്ടിരുന്നതിന് പകരം നമ്മൾ ആത്മീയമായ സുഖത്തിന് വേണ്ടി തേടുകയാണ് ചെയ്യുന്നത്. ആത്മീയ സുഖം കിട്ടുമ്പോൾ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ദുഃഖമൊന്നും ദുഃഖമില്ലാതായി തീരും. ഇതിനിടയ്ക്ക് ഒരു വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായില്ലേ ഇവിടെ?
നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് വെള്ളപ്പൊക്കം, പിന്നെ കുറെ ആൾക്കാരെ സ്കൂളിലേക്ക് മാറ്റി ഹെലികോപ്റ്റർ ഒക്കെ വന്നിട്ട് എടുത്തിട്ട് കൊണ്ടുപോകും അല്ലെ, അങ്ങനെയൊക്കെ ചെയ്തില്ലേ. ഒരുപാട് ആൾക്കാർ വെള്ളത്തിന്റെ അടിയിലായി വീടൊക്കെ. അപ്പൊ ആ സമയത്ത് ഒരുപാട് ആള് കുറച്ച് ബാഗില് സ്വർണം, പിന്നെ ഡോക്യുമെന്റ്സ്, നമ്മുടെ രേഖകൾ ഇതൊക്കെ എടുത്തിട്ട് പോയി. ചില ആൾ ഒന്നും എടുത്തില്ല, അപ്പൊ അതില് ഡിവോട്ടീസ് എന്താ ചെയ്തെന്ന് അറിയോ, ജപമാല മാത്രം എടുത്തിട്ട് പോയി. അവര് പറഞ്ഞു നമുക്ക് അത് മാത്രം മതി, എവിടെയായാലും ജപിക്കാം. ആ ജപമാലക്ക് അത്ര വെയിറ്റും ഉണ്ടാവില്ല, അത് കഴുത്തിലിടാം അല്ലെ, ജപമാല മാത്രം. എന്നിട്ട് പറഞ്ഞു ഫുൾ ടൈം ജപിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ അതാണ് ഭക്തൻ ഏതവസ്ഥയിലും. അപ്പൊ ഇതൊന്നും വേറെ ഒരു പ്രശ്നമല്ല. എന്നിട്ട് പറയാ, ഒരു ഭക്തന് ഒരു ജപമാലയും ഭാഗവതവും ഒരു 4 ചപ്പാത്തി, നമ്മള് ചപ്പാത്തി അല്ല ചോറോ കുറച്ച് ചോറും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ആ ഭക്തന് എവിടെ ജീവിക്കാം. വേറെ ഒന്നും അല്ലെ, പ്രസാദം കിട്ടിക്കഴിഞ്ഞാൽ ആ ഭക്തന് വേറെ ഒന്നും വേണ്ട, പരമാനന്ദായി. അപ്പൊ കാരണം ആത്മാവിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ആത്മാവിന്റെ സ്ഥിരാവസ്ഥ മനസ്സിലാക്കുന്ന ഒരുവനെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ബാധിക്കുന്നില്ല. പ്രകൃതിയുടെ ഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങളാൽ ശരീരത്തിൽ സുഖദുഃഖങ്ങൾ വരികയും പോവുകയും ചെയ്യുമെന്ന് ഒരുവൻ അത്തരം ബാഹ്യ ചലനങ്ങളാൽ അസ്വസ്ഥനാകരുതെന്നും ഭഗവത്ഗീതയിൽ കൃഷ്ണ ഭഗവാനും പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും ഭൗതികമായിട്ടില്ല. എങ്ങനെയാണോ പ്രഹ്ലാദ് മഹാരാജ് അല്ലെ, എത്ര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും പിടിച്ചു നിന്നു, അതായത് ഭഗവാന്റെ നാമം ഒരിക്കലും വിട്ടില്ല. ഒരുവൻ ചില സന്ദർഭങ്ങളിൽ അത്തരം ഭൗതിക ചലനങ്ങളിൽ അകപ്പെട്ടു പോയാമെങ്കിലും അവൻ അവയെ സഹിക്കാൻ പഠിക്കണം. അവൻ അതിനെ സഹിക്കാൻ പഠിക്കണം. അപ്പൊ അതാണ് നമ്മൾ ഈ കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഭൗതിക ശരീരത്തിന്റെ പ്രവർത്തനങ്ങളോടും പ്രതിപ്രവർത്തനങ്ങളോടും ജീവസത്ത സദാ നിർമ്മമമായിരിക്കണം. സ്ഥൂലങ്ങളായ ഭൗതിക ഘടകങ്ങൾ, അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. സൂക്ഷ്മ ഘടകങ്ങൾ മനസ്സ്, ബുദ്ധി, അഹങ്കാരം. നിർമ്മിതമായ ഭൗതിക ശരീരം ആത്മാവിൽ നിന്നും സമ്പൂർണമായി വിഭിന്നമാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നു. ഭൂമി റപോ നലോ വായു കം മനോർ ബുദ്ധിവച്ച അഹങ്കാരം ഇതിയമ്മേ ഭിന്ന പ്രകൃതി രക്ഷ. ഇതെല്ലാം ഭഗവാന്റെ തന്നെ എനർജിയാണ്, ഭഗവാന്റെ തന്നെ ഘടകങ്ങൾ, അല്ലെങ്കിൽ നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്. ഒരുവൻ അതിനാൽ സ്ഥൂലങ്ങളും സൂക്ഷ്മമായ ഈ 8 ഭൗതിക ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളാലും പ്രതിപ്രവർത്തനങ്ങളാലും അസ്വസ്ഥനാകരുത്. വ്യതിചലിക്കാത്ത ഈ തലം പ്രാപിക്കാനുള്ള പ്രായോഗിക പ്രക്രിയ ഭക്തിയുത സേവനമാണ്. ഭക്തിയുത സേവ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും അത് ബാധിക്കില്ല. ദിവസവും 24 മണിക്കൂറും നിരന്തരം ഭക്തിയുത സേവനത്തിൽ വ്യാപൃതനാകുന്ന ഒരുവന് മാത്രമേ ബാഹ്യ ശരീരത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളിൽ നിർമ്മമനായിരിക്കാൻ കഴിയൂ. ഒരു വ്യക്തി ഏതെങ്കിലും ഒരു വിചാരത്തിൽ പൂർണ്ണമായി ആഗമനായിരിക്കുമ്പോൾ ബാഹ്യ പ്രവർത്തനങ്ങൾ ഒന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ല. അവ അവന്റെ സാന്നിധ്യത്തിൽ നടക്കുന്നുണ്ടെങ്കിലും അതുപോലെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായി മുഴുകുന്നവർ ഭൗതിക ശരീരത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാറേയില്ല. ഇപ്പൊ ഉദാഹരണം ഹിസ് ഹോളിനെസ് ജയപ്രതാക സ്വാമി ഗുരുമഹാരാജിന്റെ ശരീരം ഡോക്ടർമാരൊക്കെ പറഞ്ഞു 90% പാരാലിസിസ് ആയി, ഒരുപാട് പ്രശ്നങ്ങൾ മഹാരാജിന് നടക്കുന്നുണ്ട്. കിഡ്നി പ്രവർത്തിക്കാതായി, പിന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്തു, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി മഹാരാജിന്. ആ ശരീരം, ആ ഭൂമി, ജലം, വായു, അഗ്നി കൊണ്ടുണ്ടാക്കിയ ആ ശരീരത്തിന്റെ പ്രവർത്തനം നിലച്ചുകൊണ്ടിരിക്കണം. പക്ഷെ ആ ആത്മാവില്ലേ, കാരണം ഗുരുമഹാരാജിന്റെ ശരീരം ഒരിക്കലും ഭൗതികമായിട്ടുള്ള ശരീരമല്ല, അതീന്ദ്രിയമായ ശരീരമാണ്, ആനന്ദമാണ് ആ ശരീരത്തിൽ. അപ്പൊ ഒരിക്കലും അത് മഹാരാജ് പ്രൂവ് ചെയ്തു. മഹാരാജ് ഒരു ലിവിങ് എക്സാമ്പിൾ ആണ്, അല്ലെങ്കിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദാഹരണമാണ് നമുക്കൊക്കെ. കാരണം ശരീരത്തിൽ നമുക്ക് ചെറിയൊരു തലവേദന വന്നു കഴിഞ്ഞാൽ എന്റെ ജപ അവിടെ നിർത്തും, അല്ലെങ്കിൽ എനിക്ക് പനി വന്നു കഴിഞ്ഞാൽ എനിക്ക് ജപിക്കാനേ കഴിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, ഒരു പനി വന്നിട്ട് ജപിക്കാൻ പറ്റില്ല, പിന്നെയാണോ മരണസമയത്ത് എങ്ങനെയാ ഭഗവാനെ ഞാൻ ഓർക്കുക. എന്നിട്ട് ഞാൻ ഭഗവാനോട് തന്നെ പറഞ്ഞു, ഒരു പനി വന്നിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ നാമം എനിക്ക് ഭഗവാനെ, കാരണം ഞാൻ വെറും ശരീരം നമ്മളെ കൈ എല്ലാവരും കിച്ചണിൽ അല്ലെ കത്തിയൊക്കെ കൊടുത്ത് കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ചിന്ത അവിടെ ആയിരിക്കും. ആ ഒരു ചെറിയൊരു മുറിവായിരിക്കും, പക്ഷെ നമ്മുടെ മനസ്സൊക്കെ അവിടെ ആയിരിക്കും, അയ്യോ എനിക്ക് വയ്യ. പക്ഷെ ശ്രീല പ്രഭുപാദർക്ക് 2 ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, പാരാലിസിസ് ഉണ്ടായി, എന്നിട്ടും പ്രഭുപാദർ അതൊന്നും ശ്രദ്ധിക്കാതെ ഭഗവാന്റെ സേവ ചെയ്തു. അങ്ങനെയാണ് ഒരു ശുദ്ധ ഭക്തൻ. ഞാൻ അങ്ങനെ ആവണം എന്നല്ല പറയുന്നത്, പക്ഷെ നമ്മള് മെല്ലെ മെല്ലെ നമ്മുടെ ഭൗതിക എന്താ പറയാ ജീവിതത്തിൽ നിന്നും ആത്മീയ ജീവിതത്തിലേക്ക് വരണം. ആ അവസ്ഥയെ സമാധി എന്ന് വിളിക്കുന്നു. അതാണ് ശുദ്ധാത്മാക്കളൊക്കെ ആ ശരീരം വിട്ടുകഴിഞ്ഞാൽ സമാധി ഇരുത്തുകയാണ് ചെയ്യുക. കാരണം അവരുടെ ശരീരവും അതീന്ദ്രിയമാണ്. യഥാർത്ഥത്തിലുള്ള ഈ സമാധിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരുവൻ 1-ാം തരം യോഗിയാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ സമാധിയിൽ എത്തുക എന്ന് പറഞ്ഞാല് ധ്യാനത്തില് അങ്ങനെ സമാധി അത് വേറെ യോഗികൾ ചെയ്യുന്നത്. പക്ഷെ ഭക്തൻ സമാധിയിൽ എത്തുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭഗവാനെ പറ്റി ചിന്തുക. ഹിസ് ഹോളിനെസ് ഗൗർ ഗോവിന്ദ മഹാരാജ്, നിങ്ങളിപ്പോ ഇസ്കോൺ ഭുവനേശ്വറിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഗൗർ ഗോവിന്ദ മഹാരാജിന്റെ പ്രതിമയൊക്കെ ഉണ്ട്, അവിടെ സമാധി ഉണ്ട്, അവിടെ നിങ്ങൾ പോണം. നമ്മള്
ജഗന്നാഥ് പുരിയിൽ പോയപ്പോ അവിടെ പോയിരുന്നു. അപ്പൊ എല്ലാവരൊന്നും മഹാരാജിന്റെ സമാധിയിലേക്ക് പോയില്ല. നമ്മൾ ഓടിപ്പോയി, കാരണം നമുക്കറിയാം മഹാരാജ് ആരാണെന്ന്. മഹാരാജ് അത്രയും ശുദ്ധാത്മാവാണ്. ആ മഹാരാജ് സമാധിയിൽ പോയിട്ടുണ്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത്. എല്ലാവരും മരിച്ചു കഴിഞ്ഞിട്ട് സമാധിയിലേക്ക് പോവാം. പക്ഷെ മഹാരാജ് ജീവിച്ചിരിക്കുന്ന സമയം 2 മാസം മായാപൂരില് സമാധിയിലായിരുന്നു. സമാധിയിൽ പറഞ്ഞാൽ അദ്ദേഹം കണ്ണ് തുറന്നില്ല. കണ്ണ് തുറന്നാൽ തന്നെ എന്തൊക്കെയോ പിച്ചും പിഴിയൊക്കെ പറയും, ഏതൊക്കെയോ ഭാഷയൊക്കെ സംസാരിക്കും. ഒരു ഭക്ഷണവും കഴിച്ചില്ല, ഒരു വെള്ളവും കുടിച്ചില്ല. അങ്ങനെ ഒരു എന്താ പറയാ ചത്ത പോലെ കിടക്കുമായിരുന്നു, സമാധിയാവുക. 2 മാസം കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് ബോധം വന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായ ആള് പറയുന്നത്, അദ്ദേഹം ശ്വസിക്കുന്നുണ്ടോന്ന് കോട്ടൺ ഇങ്ങനെ ചെറിയ പഞ്ഞിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കണം, ഇങ്ങനെ ശ്വാസം വരുന്നുണ്ടോന്ന്. കാരണം എല്ലാവരും മരിച്ചു എന്ന് വിചാരിക്കും, പക്ഷെ മരിച്ചില്ല. അദ്ദേഹത്തിന് ജീവനാണ്. ഒരുപാട് ഡോക്ടേഴ്സ് വന്നിട്ട് ആ അവസ്ഥ എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം കോമയല്ല, പാരാലിസിസ് അല്ല, ഭക്ഷണം കഴിക്കുന്നില്ല, അതൊക്കെ ഉണ്ട്. പക്ഷെ ആ ബോഡി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയവർക്ക്. പുറത്തുനിന്ന് ഒരുപാട് ഡ്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, കാരണം ആ ശരീരം നിലനിർത്താൻ വേണ്ടി. പക്ഷെ അദ്ദേഹം ആ ഒരു സമാധിയിലായിരുന്നു അത്രയും. അപ്പൊ ആ സമാധി എന്ന് പറഞ്ഞതാ. പിന്നീട് അദ്ദേഹത്തിന് ബോധം വന്നപ്പോ പറഞ്ഞു, ഞാൻ ഗോലോകത്ത് പോയി ഭഗവാന്റെ ലീലയിലായിരുന്നു എന്ന്. അപ്പൊ ഭഗവാന്റെ ലീലയിൽ എത്തുക എന്നുള്ളതാണ് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം സമാധി. ആ അവസ്ഥയിൽ എത്തുക എന്ന് പറഞ്ഞത് ഭക്തിയിലെ ഏറ്റവും ഉയർന്ന, കാരണം ആ മഹാരാജ് ഭാവ സ്റ്റേജിലാണ്. പ്രഭുപാദർ ഇതുവരെ ആർക്കും ഫസ്റ്റ് സെക്കൻഡ് ഇനീസിയേഷനും സന്യാസ ഇനീസിയേഷനും ഒരുമിച്ച് കൊടുത്തിട്ടില്ല. പക്ഷെ ഗൗർ ഗോവിന്ദ മഹാരാജിന് മാത്രമാണ് ആദ്യം പ്രഭുപാദർ കണ്ട ഉടനെ സന്യാസം കൊടുത്തത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ, എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് എത്ര മണി വരെ ഉണ്ട് മാതാജി ഫാസ്റ്റിംഗ്? ബ്രേക്ക് 10 മണി വരെ ഉണ്ട്. 7 മണി മുതൽ ബ്രേക്ക് ചെയ്യാം. എന്നിട്ട് നാളെ രാവിലെ ആദ്യം ഫാസ്റ്റിംഗ് ഉണ്ട് ഉച്ചവരെ. അത് നിത്യാനന്ദ പ്രഭുവിന് വേണ്ടിയിട്ട്, നിത്യാനന്ദ ത്രയോദശി. 10:45 വരെ ഉണ്ട്, 10:45 വരെ ഉണ്ട് കേട്ടോ, സമയമുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ ഉച്ചവരെ ഫാസ്റ്റിംഗ് എടുക്കാം. നിത്യാനന്ദ ത്രയോദശിയാണ്. ഹരേ കൃഷ്ണ. ഗൗർ ഗോവിന്ദ പറഞ്ഞ പ്രഭുജി. ഗൗർ ഗോവിന്ദ മഹാരാജ്. ഗൗർ ഗോവിന്ദ മഹാരാജ്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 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 ഹരേ കൃഷ്ണ. മഹാരാജിനെ കാണാത്തവര് മഹാരാജിന്റെ ദർശനം എടുത്ത. ഇതാണ് മഹാരാജ്, ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജ്. ഒരു വലിയ ഭക്തനാണ്, പ്രഭുപാദരുടെ വലിയ ഭക്തനാണ്. ഇസ്കോൺ ഭുവനേശ്വർ നിർമ്മിച്ചത് ഇദ്ദേഹമാണ്. ഒറ്റയ്ക്ക് നിർമ്മിച്ചു. ഇദ്ദേഹത്തിന്റെ ലെക്ചറൊക്കെ കേൾക്കേണ്ടതാണ്. ഒരുപാട് ഭാവ സ്റ്റേജിലുള്ള ഒരു ഭക്തനാണ്. ഇദ്ദേഹം എങ്ങനെയാ മരിച്ചതെന്ന് അറിയോ? മായാപൂരില് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ആവിർഭാവോ തിരോഭാവോ ഏതോ ഒരു ദിവസമായിരുന്നു. എന്നിട്ട് ഭക്തന്മാരുടെ സംഘത്തില് അദ്ദേഹം വേറെ ഡിവോട്ടീസ് വന്നിട്ട് ചോദിച്ചു, മഹാപ്രഭു എന്തുകൊണ്ടാ ജഗന്നാഥ് പുരിയിൽ പോയത്, വൃന്ദാവനത്തിൽ പോയിട്ടില്ല? അപ്പം ഗൗർ ഗോവിന്ദ മഹാരാജ് പറഞ്ഞു, അവിടെയാണ് മഹാപ്രഭു വിപ്രലംബ ഭാവത്തിലാണുള്ളത്. കാരണം ജഗന്നാഥ് കൃഷ്ണൻ രാധാറാണിയുടെ സെപ്പറേഷനില്, മഹാപ്രഭു രാധാറാണി കൃഷ്ണന്റെ വിരഹത്തില്. അപ്പൊ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ വിരഹവേദന സഹിക്കാൻ പറ്റാതെ ഗൗർ ഗോവിന്ദ മഹാരാജയുടെ തൊണ്ടയൊക്കെ ഇടറി. എന്നിട്ട് എന്തായി? തൊണ്ടയൊക്കെ ഇടറിയിട്ട് അദ്ദേഹത്തിന് ശ്വാസം കിട്ടാണ്ടായി. അദ്ദേഹം കരയാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹത്തിന്റെ ചെറിയ ഗോപാലുണ്ട്, ഒരു ലഡു ഗോപാൽ, അതിനെ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് ആ ലഡു ഗോപാലിനെ കയ്യിൽ വെച്ച് മായാപൂർ ധാമില് ഭക്തന്മാരുടെ സംഘത്തില് അദ്ദേഹം ഗോപാൽ എന്ന് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ ആ കസേല ഇങ്ങനെ ബാക്കിലേക്ക് മറിഞ്ഞിട്ട് അദ്ദേഹം പോയി. അപ്പം അത്രയും എങ്ങനെയാണോ ഒരു ഭക്തൻ ശരീരം വിടുന്നത് അതനുസരിച്ചിട്ടാണ് അത് എത്ര ഉയർന്ന ഭക്തനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതായിരുന്നു ഹിസ് ഹോളിനസ് ഗൗർ ഗോവിന്ദ മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭൈവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവതി കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ്. വരാഹ ദ്വാദശി മഹോത്സവ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ 8 മണിക്ക് നിത്യാനന്ദ ത്രയോദശിയുടെ ചെറിയ ക്ലാസ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ അനന്തര മാതാജി കണ്ടിന്യൂ ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.